ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين ومن اقتدى بهديهم إلى يوم الدين. أما بعد، فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين آمنوا وعملوا الصالحات سيجعل لهم الرحمن ودا. صدق الله العلي العظيم، صدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. أيها الحفل الكريم، نقدم أولا أزكى التهاني والتبريكات إلى مقام صاحب السمو الشيخ خليفة بن زايد آل نهيان رئيس هذه الدولة المباركة، حفظه الله ورعاه وجعله موفور الصحة والعافية، وإلى مقام صاحب السمو الشيخ محمد بن راشد آل مكتوم نائب رئيس هذه الدولة، رئيس مجلس الوزراء، حاكم دبي حفظه الله ورعاه، وإلى صاحب السمو الشيخ محمد بن زايد آل نهيان ولي أهدي أبوظبي نائب القائد الأعلى لقوات المسلحة، وإلى جميع أصحاب السمو حكام الإمارات، وإلى أصحاب المعالي والسعادة والفضيلة، وإلى جميع سكان الإمارات شعبا وإقامة، ونسأل الله سبحانه وتعالى أن يديم النعمة والبركة وسائر الخيرات في هذه الدولة المباركة، ونسأل الله سبحانه وتعالى أن يحفظ هذه الدولة وحكامها وأصحابها من كل مكروه وسوء، وجعله الله سبحانه وتعالى آمنة مطمئنة رخاء سخاء إلى يوم القيامة. ونحن في هذه الليلة المباركة، ليلة فيها ذكرى رجل كبير حكيم عليم جواد كريم قد رحل عنا، ولكن الناس في مختلف الأديان ومختلف الألوان ومختلف الدول الإسلامية وغير الإسلامية لا يكونون ناسين لهذا الرجل الكبير، هو الشيخ صاحب السمو الشيخ زايد بن سلطان آل نهيان، تغمده الله برحمته ومغفرته، وطيب الله ثراه، وجعل قبره روضة من رياض الجنة. هذا ليلة الشيخ زايد، يوم الشيخ زايد للعمل الإنساني، لأن الله سبحانه وتعالى قد خلق الناس كلهم من أب واحد وأم واحدة، كما قال جل وعلا: يا أيها الناس إنا خلقناكم من ذكر وأنثى وجعلناكم شعوبا وقبائل لتعارفوا إن أكرمكم عند الله أتقاكم. فالإنسان لا ينسى إنسانا آخر،
لأنه يتعاون في جميع البر كما أمر الله سبحانه وتعالى: وتعاونوا على البر والتقوى ولا تعاونوا على الإثم والعدوان. فنسأل الله سبحانه وتعالى أن يثيب كثيرا من الثواب والخيرات والدرجات للراحل المرحوم الشيخ زايد بن سلطان آل نهيان، لأنه في مختلف الأديان ومختلف الألوان قد مد يده، يد العطاء ويد المعونة ويد الإنسانية إلى جميع الدول العربية والإسلامية وغير الإسلامية. فنسأل الله سبحانه وتعالى أن يجمع بيننا وبينه في فردوسه الكريم مع النبيين والصديقين والشهداء والصالحين. وأنا أنتقل إلى لغتنا المليبارية لكي يفهم أكثر الحضار في هذه الحفل الكريم. أنا أنتقل إلى لغتنا المليبارية، ونسأل الله سبحانه وتعالى أن يوفقنا وإياكم لما يحب ويرضى، ونشكر الله سبحانه وتعالى ونحمده على ما أنعم الله سبحانه وتعالى علينا بنعم الله سبحانه، ونشكر الهيئة العامة لشؤون الإسلامية والأوقاف، لا سيما الدكتور سعادة الدكتور محمد مطر الكعبي رئيس الهيئة العامة، حفظه الله ورعاه ووفقهم الله جميعا لجميع الأعمال الصالحات، وتقبل الله منا ومنهم ومن جميع أمة محمد صلى الله عليه وسلم جميع الأعمال الصالحات، ووفقنا وإياكم لما يحب ويرضى، والحمد لله رب العالمين. ആദരണീയരായ പണ്ഡിതന്മാർ, സഹോദരി സഹോദരന്മാർ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹം കൊണ്ട് ഈ രാജ്യത്തിൻ്റെ സ്ഥാപകനും ഈ രാജ്യത്തിൻ്റെ എല്ലാ പുരോഗതിക്കും നിമിത്തമായി പ്രവർത്തനം ആരംഭിച്ച് ഈ രാജ്യത്തെ ലോകരാജ്യങ്ങൾക്കിടയിൽ ഉയർത്തിക്കൊണ്ടുവരികയും ലോകത്തുള്ള മുഴുവൻ ജനങ്ങൾക്കും മുഴുവൻ രാഷ്ട്രത്തിലുമുള്ളവർക്കും മുഴുവൻ പാവപ്പെട്ടവർക്കും പണ്ഡിതന്മാർക്കും സയ്യിദന്മാർക്കും എല്ലാവർക്കും ഒരുപോലെ സ്നേഹത്തിൻ്റെയും ഔദാര്യത്തിൻ്റെയും കൈകൾ നീട്ടി സമൂഹത്തിൻ്റെ മുഴുവനും സ്നേഹം പിടിച്ചു പറ്റിയ ബഹുമാനപ്പെട്ട അൽ മർഹൂം സാഹിബ് സുമു ഷെയ്ഖ് സായിദ് ബിൻ സുൽത്താൻ റഹ്മത്തുള്ളാഹി അലൈഹി റഹ്മത്തൻ വാസിഅ, അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന യൗമു ശൈഖ് സായിദ് ലിൽ അമലിൽ ഇൻസാനി, മാനവികതയ്ക്ക് വേണ്ടി ഈ രാജ്യത്തിൻ്റെ ഭരണാധികാരികൾ മാനവികതയുടെ പ്രചരണത്തിനു വേണ്ടി, മാനവികമായ സ്നേഹം പരസ്പരം കൈമാറുന്നതിനു വേണ്ടി പ്രത്യേകം തെരഞ്ഞെടുത്ത അദ്ദേഹത്തിൻ്റെ അനുസ്മരണ ദിനമാണ് ഇന്നത്തെ ദിവസം. വലിയ ഇവിടെയുള്ള പ്രശസ്തമായ അൽ മസ്ജിദുൽ കബീർ വലിയ പള്ളിയിൽ ഇവിടുത്തെ ഉന്നത വ്യക്തിത്വങ്ങളും ധാരാളം രാഷ്ട്രങ്ങളിലെ പണ്ഡിതന്മാരും ഒക്കെ ഒരുമിച്ചുകൂടി ഖുർആൻ മനഃപ്പാഠമാക്കുന്ന പിഞ്ചു മക്കളെ കൊണ്ടുവന്ന് ഇരുത്തി ആദ്യമായി തറാവീഹ് നിസ്കാരത്തിന് ശേഷം ബഹുമാനപ്പെട്ട ഷെയ്ഖ് സായിദ് അവരുടെ പേരിൽ സൂറത്തുൽ ഫാത്തിഹ ഓതി, ഇഖ്ലാസും മുഹവ്വിദത്തൈനിയും ഓതി അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തിയുണ്ടാകാൻ ഫാത്തിഹോതി ദുആ ചെയ്തുകൊണ്ടാണ് അവിടെ ഇന്ന് പരിപാടി ആരംഭിച്ചത്. അതേപോലെ നമ്മളും ഒരു ഫാത്തിഹയും സൂറത്തും ഓതി എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഷെയ്ഖ് സായിദ് അവരുടെ പേരിൽ, അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സാണ് പല രാജ്യങ്ങളിലുള്ള ജനങ്ങൾക്ക് ഇവിടെ വന്ന് താമസിക്കാനും ബിസിനസ് ചെയ്യാനും ജോലിയെടുക്കാനും അതുപോലെ ഇതുപോലെയുള്ള ദീനി പ്രചരണങ്ങൾ നടത്താനുമൊക്കെയുള്ള അവസരങ്ങൾ ഉണ്ടാക്കിത്തന്നു. അദ്ദേഹത്തിന്റെ പിൻഗാമികളും അദ്ദേഹത്തിന്റെ വഴി തുടരുന്നു. അള്ളാഹു അവർക്ക് ഇനിയും ധാരാളം ഖൈർ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മളെല്ലാവരും ഇലാ റൂഹി
إلى روح صاحب السمو الشيخ زايد بن سلطان آل نهيان، نقرأ الفاتحة والإخلاص والمعبدتين وندعو الله سبحانه وتعالى ونتضرع إليه لرفع الدرجات له في قبره وفي الجنة. الفاتحة. أعوذ بالله من الشيطان الرجيم، بسم الله الرحمن الرحيم، الحمد لله رب العالمين، الرحمن الرحيم، مالك يوم الدين، إياك نعبد وإياك نستعين، اهدنا الصراط المستقيم، صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. قل هو الله أحد، الله الصمد، لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق، من شر ما خلق، ومن شر غاسق إذا وقب، ومن شر النفاثات في العقد، ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس، الذي يوسوس في صدور الناس من الجنة والناس. الحمد لله، الحمد لله رب العالمين، حمدا يوافي نعمه ويكافئ مزيده. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد. اللهم إنا نسألك بأننا نشهد أنك أنت الله الذي لا إله إلا هو الواحد الأحد الصمد الفرد الذي لم يلد ولم يولد ولم يكن له كفوا أحد. يا حي يا قيوم يا ذا الجلال والإكرام، أن توصل مثل ثواب ما قرأناه إلى حضرة النبي سيدنا محمد صلى الله عليه وسلم، وإلى جميع الأنبياء والمرسلين والأولياء والصالحين، اللهم وخصوصا إلى روح صاحب السمو الشيخ زايد. اللهم اغفر له وارحمه واعف عنه وأكرم نزله ووسع مدخله. اللهم اجعل قبره روضة من رياض الجنة، ونبر له فيه وارفع درجته في العليين. اللهم وفق لجميع خلفه لكثير من الخيرات. اللهم احفظهم بحفظك واحرزهم بحرزك، واجعلهم تحت رعايتك وكنفك يا خير الحافظين. اللهم احفظ هذه الدولة وحكامها وأصحابها وسكانها من كل مكروه وسوء يا رب العالمين. اللهم اجعل جميع شهداء الوطن مقبولين لديك، مغفورين عندك، مرحومين لديك يا أرحم الراحمين. اللهم اجعلنا من عبادك الصالحين المحسورين تحت ظل عرشك يوم لا ظل إلا ظلك، مع المتحابين فيك المتعاونين لإعلاء كلمتك يا ذا الجلال والإكرام. ربنا تقبل منا إنك أنت السميع العليم، وتب علينا إنك أنت التواب الرحيم. آمين. برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير خلقه سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون، وسلام على المرسلين، والحمد لله رب العالمين. إرنول سورتك لي وهنا يا سيدنا عمر بن الخطاب رضي الله تعالى عنه. ഒരു ദിവസം ഇങ്ങനെ ഇരിക്കുമ്പോൾ മൂന്ന് ചെറുപ്പക്കാർ കൂടി ഒരാളെ പിടിച്ച് ഉമർ മുഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ കൊണ്ടുവന്നു. അവർ പറഞ്ഞു, ഇദ്ദേഹം ഞങ്ങളുടെ പിതാവിനെ കൊന്നുകളഞ്ഞു. ആ ചെറുപ്പക്കാർ നല്ല ഒരു നയരീതിയാണ് സ്വീകരിച്ചത്. അവരുടെ ബാപ്പയെ കൊന്നിട്ട് പോലും അവർ നിയമം കയ്യിലെടുത്തില്ല. നിയമം കയ്യിലെടുക്കുന്നതാണല്ലോ തീവ്രവാദം എന്ന് പറയുന്നത്. തീവ്രവാദവും ഭീകരവാദവും ലോകത്ത് നാശങ്ങൾ മാത്രമേ വിതച്ചിട്ടുള്ളൂ, ലോകത്ത് പ്രയാസങ്ങൾ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
നിരപരാധികളെ കൊന്നൊടുക്കാനും എല്ലാ രാഷ്ട്രങ്ങളും നശിക്കാനും അതും കാരണമാവുകയാണ്. പരിശുദ്ധമായ ഇസ്ലാം ലോകത്ത് ഏറ്റവും നന്നായി മാനവികത പഠിപ്പിച്ച മതമാണ്. ഏറ്റവും നന്നായി സ്നേഹവും സൗഹാർദ്ദവും സഹകരണവും സഹനവും പഠിപ്പിച്ച മതമാണ് പരിശുദ്ധ ഇസ്ലാം. ആ പരിശുദ്ധ ഇസ്ലാമിനെ അറിയാത്തവർ കൈകാര്യം ചെയ്യുകയും അങ്ങനെ മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞതുപോലെ يقبض العلماء يذهب العلم بقبض العلماء عالمീങ്ങളെ എല്ലാം മരിച്ചു തീരലുകൊണ്ട് ഇൽമി ഇല്ലാതെയാവുകയും അങ്ങനെ അവസാനം ഇത്തഖദ الناس رؤوسا جهالا വിവരമില്ലാത്ത ആളുകളെ പലരും നേതാക്കളാക്കുകയും ചെയ്യുന്നു. حتى اذا لم يبق عالم اتخذ الناس رؤوسا جهالا വിവരമില്ലാത്തവരെ പിടിച്ച് പലരും നേതാക്കളാക്കുന്നു. فسئلوا فافتوا فضلوا فاضلوا അങ്ങനെ പലരും അവരോട് പലതും ചോദിക്കുന്നു, അവർ പല ഫത്വകളും നൽകുന്നു, അതിനാൽ അവർ പേഴ്ച്ചു പോകുന്നു, മറ്റുള്ളവരെ പേഴ്പ്പിക്കുന്നു. ഇങ്ങനെ ഒരു കാലഘട്ടം അന്ത്യനാളിൽ വരുമെന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. ഇതുപോലെ അറിവില്ലാത്ത ആളുകൾ നടത്തുന്ന ഫത്വകളും നിർദ്ദേശങ്ങളും അനുസരിച്ച് പലപ്പോഴും മുസ്ലിമീങ്ങളിലുള്ള വളരെ ചെറിയ ഒരു വിഭാഗം പല സ്ഥലങ്ങളിലും തീവ്രവാദികളും ഭീകരവാദികളും നിയമം കയ്യിലെടുക്കുന്നവരുമായി പ്രവർത്തിക്കുന്നതിനാൽ പരിശുദ്ധ ഇസ്ലാമിന്റെ സുന്ദരമായ മുഖത്ത് കരിവാരിത്തേക്കുകയും ഇസ്ലാമിനെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കാൻ കാരണമാവുകയും ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല കദാലിക ജഅൽനാകും ഉമ്മതൻ വസതൻ ലിതകൂനു സുഹദാ അലന്നാസ് വയകൂന അർറസൂലു അലൈക്കും ശഹീദ. ഈ ഉമ്മത്തിനെ അല്ലാഹു സുബ്ഹാനഹു വതആല ഒരു മിതവാദമുള്ള വളരെ മിതത്വമുള്ള ഒരു സമുദായമായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചിട്ടുള്ളത്. അല്ലാഹുവിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചത് തന്നെ യസ്സിറു വലാ തുഅസ്സിറു ബസ്സിറു വലാ തുനഫിറു, നിങ്ങൾ ആരെയും അകറ്റിക്കളയരുത്, ആരെയും നിങ്ങൾ പ്രകോപിപ്പിക്കരുത്, നിങ്ങൾ എളുപ്പം ചെയ്യുന്നവരും അതുപോലെ ആളുകൾക്ക് സന്തോഷം പറഞ്ഞു കൊടുക്കുന്നവരുമാകണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. അൽ മുസ്ലിമു മൻ സലിമ അന്നാസു മിൻ ലിസാനിഹി വയദിഹി, ഒരു പരിപൂർണ മുസ്ലിം അവന്റെ നാവ് കൊണ്ടോ കൈകൊണ്ടോ മറ്റൊരാൾക്ക് ശല്യം ചെയ്യാത്തവനാണെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അധ്യാപനം. ഇദ്ഫഅ ബില്ലതി ഹിയ അഹ്സൻ ഫൈദ അല്ലദി ബൈനക വബൈനഹു അദാവതുൻ കാന്നഹു വലിയുൻ ഹമീം, നീ തെറ്റിനെ നന്മ കൊണ്ടാണ് പ്രതിരോധിക്കേണ്ടത് എന്നാണ് ഖുർആൻ നമ്മെ പഠിപ്പിച്ചത്. ഈ ആശയങ്ങളിൽ വ്യതിചലിച്ചുകൊണ്ട് ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്ന വളരെ ചുരുങ്ങിയ ആളുകളാണെങ്കിലും അതിന്റെ ഭവിഷ്യത്ത് ഇസ്ലാമും മുസ്ലിമീങ്ങളും പല സ്ഥലത്തും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഞാൻ സൂചിപ്പിച്ചു എന്നേയുള്ളൂ. ഇത് അൽ യൗമുൽ അമലിൽ ഇൻസാനി, മാനവികത പ്രചരിപ്പിക്കുന്ന മാനവികതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുകയും മനുഷ്യ സമൂഹത്തിന് മതവ്യത്യാസമില്ലാതെ രാഷ്ട്രവ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യർക്കും ധാരാളം സഹായങ്ങൾ എത്തിച്ചു കൊടുത്ത ഒരു വലിയ മനുഷ്യന്റെ ഒരു അനുസ്മരണ ദിനവും കൂടിയാണ് ഈ ദിവസം എന്നാണ് ഞാൻ നിങ്ങളെ സൂചിപ്പിച്ചത്. മഹാനായ സയ്യിദുന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ മൂന്ന് ചെറുപ്പക്കാർ ഒരാളെ പിടിച്ചുകൊണ്ടുവന്നിട്ട് അദ്ദേഹത്തെ സംബന്ധിച്ച് പറഞ്ഞു, ഇദ്ദേഹം ഞങ്ങളെ ബാപ്പയെ കൊന്നുകളഞ്ഞു. ആ ചെറുപ്പക്കാർ ഇസ്ലാമിക നയം സ്വീകരിച്ചവരാ. അവർക്ക് ഈ പിടിച്ചുകൊണ്ടുവരുന്ന സമയത്ത് അദ്ദേഹത്തെ തട്ടിക്കളയാമായിരുന്നു, പക്ഷേ അവരത് ചെയ്തില്ല. ഒരു ഭരണം, ശരിയായ ഒരു ഭരണം നിലനിൽക്കുന്ന രാജ്യത്ത് ആ രാജ്യത്തിന്റെ കോടതിയുടെ മുന്നിൽ സമർപ്പിച്ചതിന് ശേഷം കോടതിയാണ് ഒരാളെ സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്, വ്യക്തികളല്ല എന്നത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച അധ്യാപനം സഹാബത്തിന്റെ കാലഘട്ടത്തിൽ ജീവിച്ച ആ യുവാക്കളുടെ മനസ്സന്തരങ്ങളിൽ ഉള്ളതിനാൽ തന്നെയാണ് അവരെ കൊണ്ടുവന്ന് ഉമർ മുഖത്താബ് റളിയല്ലാഹു മുമ്പിൽ ഹാജരാക്കിയത്. ഉമർ മുഖത്താബ് റളിയല്ലാഹു അദ്ദേഹത്തെ വിചാരണ ചെയ്തു. അദ്ദേഹം കുറ്റം സമ്മതിച്ചു. കുറ്റം സമ്മതിച്ചപ്പോൾ സ്വാഭാവികമായും കൊല്ലപ്പെട്ട വ്യക്തിയുടെ അനന്തരാവകാശികൾ അവരുടെ ആളുകൾ കംപ്ലൈന്റ് ചെയ്ത സ്ഥിതിക്ക് പകരം കൊല്ലാൻ വിധിക്കേണ്ടി വരും. മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പകരം കൊല്ലാൻ വേണ്ടി വിധിച്ചു. വിധിച്ചു കഴിഞ്ഞപ്പോ ഈ
കൊലയാളിയായ മനുഷ്യൻ പറഞ്ഞു, ഞാൻ തെറ്റ് ചെയ്തത് കൊണ്ടാണ് എന്നെ കൊല്ലപ്പെടുന്നത്, ഞാനത് അംഗീകരിക്കുന്നു, പക്ഷേ ഒരു ചെറിയ ഉപകാരം ചെയ്യണം, എനിക്ക് ഒരു 3 ദിവസം അവധി തരണം, അതിനിടയിൽ ഞാനൊന്ന് എന്റെ നാട്ടിൽ പോയി ഇൻഷാഅല്ലാ തിരിച്ചു വരും. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എന്തിനാണത്? ഞാനൊരു ചെറിയ ധനം, കുറച്ച് സ്വർണമോ വെള്ളിയോ അങ്ങനെയുള്ള സ്വത്ത് ഒരു സ്ഥലത്ത് കുഴിച്ചിട്ടിട്ടുണ്ട്, അത് എന്റെ മക്കൾക്കും കുടുംബങ്ങൾക്കും പോയി കാണിച്ചു കൊടുത്ത് ഞാൻ തിരിച്ചു വരും, നിങ്ങൾക്ക് നിയമം നടപ്പാക്കാം. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളങ്ങനെ തിരിച്ചു വരും എന്ന് പറഞ്ഞാൽ പോരാ, അതിനൊരു ജാമ്യക്കാരൻ ആവശ്യമാണ്, ആരാണ് നിങ്ങളെ ജാമ്യത്തിനെടുക്കാനുള്ളത്? അങ്ങനെ ചോദിച്ചപ്പോൾ ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹു, ഞാൻ അദ്ദേഹത്തെ ജാമ്യത്തിനെടുക്കാമെന്ന് സമ്മതിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു, അദ്ദേഹത്തെ വിട്ടയച്ചു. ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു 3 ദിവസം കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ മേലെ ശിക്ഷ നടപ്പാക്കേണ്ട സമയത്ത് കോടതിയിലെത്തി. അതാ അദ്ദേഹം വരുന്നില്ല, അദ്ദേഹത്തെ കാണുന്നില്ല. അങ്ങനെ എല്ലാവരും ഇങ്ങനെ നോക്കുകയാണ്, അദ്ദേഹത്തെ കാണുന്നില്ല. അങ്ങനെ ബഹുമാനപ്പെട്ട അബൂദർ റളിയല്ലാഹു അൻഹുവിനെ ജാമ്യക്കാരന് പകരം കോടതിയിൽ ഹാജരാക്കുകയാണ്. എല്ലാവരുടെ മനസ്സും വേദനിക്കുകയാണ്. മഹാനായ അബൂദർ റളിയല്ലാഹു അൻഹു ഒരു തെറ്റും ചെയ്തിട്ടില്ല, പക്ഷേ ജാമ്യം നിന്നു എന്നൊരു ഉപകാരം ചെയ്തു. മനുഷ്യന് ഉപകാരം ചെയ്യുക എന്നത് അതൊരു വലിയ സ്വഭാവമാണ്, ഒരു നല്ല സ്വഭാവമാണ്. ആ സ്വഭാവമാണ് അബൂദർ റളിയല്ലാഹു അൻഹു കാണിച്ചത്. മനുഷ്യത്വമാണ്, മാനവികതയാണ് പ്രകടിപ്പിച്ചത്. അബൂദർ റളിയല്ലാഹു അൻഹുവിനെ ശിക്ഷിക്കപ്പെടുന്നതിൽ എല്ലാവർക്കും മനോവേദനയുണ്ട്. അങ്ങനെ എല്ലാവരും മനസ്സ് വേദനിച്ചിങ്ങനെ നിൽക്കുമ്പോ അങ്ങനെയാണല്ലോ, ഇന്നല്ലദീന ആമനു വഅമിലു സാലിഹാത്തി സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദ. അല്ലാഹുവിന്റെ പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ശരിയായ വിശ്വാസമുള്ളവർ, വഅമിലു സാലിഹാത്തി, നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നവർ, ദുഷിച്ച പ്രവർത്തനങ്ങളല്ല, അക്രമ പ്രവർത്തനങ്ങളല്ല, തെറി പറയലല്ല, ചീത്ത പറയലല്ല, ജനങ്ങളെ മനസ്സുകൾ തമ്മിൽ അകറ്റലല്ല, കുറ്റം പറയലല്ല, അപമതിക്കലല്ല, പരിഹസിക്കലല്ല, നിന്ദിക്കലല്ല, നല്ലത് പറയുന്നവർ, നല്ലത് പ്രവർത്തിക്കുന്നവർ, നല്ലത് പ്രചരിപ്പിക്കുന്നവർ, മുസ്ലിം ഉമ്മത്തിനിടയിൽ യോജിപ്പിന് വേണ്ടി പ്രവർത്തിക്കുന്നവർ, മുസ്ലിമീങ്ങൾക്കിടയിൽ വൈരാഗ്യവും വിദ്വേഷവും ഉണ്ടാകുന്നതിന് പകരം സ്നേഹം പ്രചരിപ്പിക്കുന്നവർ, സൗഹാർദ്ദം പ്രചരിപ്പിക്കുന്നവർ, മറ്റുള്ള സമുദായങ്ങളോടും സൗഹാർദ്ദം പഠിപ്പിക്കുന്നവർ, അങ്ങനെയാണല്ലോ ഖുർആൻ പഠിപ്പിച്ചത്. ലാ യൻഹാകുമുല്ലാഹു അനില്ലദീന ലം യുഖാതിലൂകും ഫിദ്ദീനി വലം യുഖ്രിജൂകും മിൻ ദിയാരികും അൻ തബറൂഹും വതുഖ്സിതു ഇലൈഹിം ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിതീൻ. നിങ്ങളോട് സൗഹാർദ്ദത്തിലും സഹകരണത്തിലും രജ്ഞിപ്പിലും യോജിപ്പിലും കരാറിലുമായി നീങ്ങുന്ന അമുസ്ലിം സഹോദരന്മാർ, അവർക്കും നിങ്ങൾ നന്മ ചെയ്തു കൊടുക്കുക, അവരോടും നിങ്ങൾ നീതി പുലർത്തുക. അല്ലാഹു നീതി പുലർത്തുന്നവരെയാണ് ഇഷ്ടപ്പെടുന്നത്. അങ്ങനെയാണല്ലോ ഖുർആനിന്റെ ആശയം. വർഗീയതയോ അല്ലെങ്കിൽ ഭീകരതയോ തീവ്രതയോ അതൊന്നും ഖുർആനിന്റെ ആശയമല്ല, ഇസ്ലാമിന്റെ ആശയമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ആശയമല്ല, മഹാന്മാര് പഠിപ്പിച്ച ആശയമല്ല. മഹാനായ അബൂദർ ഫാറൂഖ് റളിയല്ലാഹു ചെയ്ത ഒരു വലിയ സൽക്കർമ്മമാണ്. ഒരു മനുഷ്യൻ ഒരു തെറ്റ് ചെയ്തു പോയി, ആ തെറ്റിൽ അദ്ദേഹം സമ്മതിച്ചു, അദ്ദേഹത്തിനെ കൊല്ലപ്പെടാൻ വേണ്ടി അദ്ദേഹത്തെ കൊല വിധിച്ചു. അദ്ദേഹത്തിന് പക്ഷേ ഒരു ഉപകാരം, അദ്ദേഹം കുഴിച്ചിട്ട നിധി അത് സ്വന്തം മക്കൾക്ക് ഉപകരിക്കാൻ വേണ്ടി കാണിച്ചു കൊടുക്കാൻ നാട്ടിലോളം പോയി വരാനുള്ള ഒരു സമയത്തേക്ക് ജാമ്യത്തിനെടുക്കുകയാണ് അബൂദർ ഫാറൂഖ് റളിയല്ലാഹു ചെയ്തത്. വലിയൊരു ഉപകാരമാണ് ചെയ്തത്. ആ അബൂദർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിനെ കോടതിയിൽ കയറ്റിയപ്പോ എല്ലാവർക്കും പ്രയാസമുണ്ട്. ഇദ്ദേഹം വരുന്നത് കാണുന്നില്ല, എല്ലാവരും ഇങ്ങനെ 4 ഭാഗം നോക്കുകയാണ്. അപ്പോഴതാ ഓടിക്കതച്ച് അദ്ദേഹം കോടതിയിലേക്ക് വരുന്നു. കൊല നടത്തിയ വ്യക്തി തന്നെ കോടതിയിലേക്ക് വരുന്നു. എല്ലാവർക്കും വലിയ സന്തോഷമായിപ്പോയി. കാരണം പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്, ഈമാനും സൽക്കർമ്മവും ഉള്ളവർക്ക് നാം സ്നേഹത്തെ ആക്കിക്കൊടുക്കും. ആ സ്നേഹം നല്ലത് ചെയ്യുന്നവരെ ജനങ്ങൾ സ്നേഹിക്കും. ആ സ്നേഹം അത് ഒരു വലിയ സമ്മാനമാണ്, ഒരു വലിയ സമ്മാനമാണ്. അല്ലാഹു സുബ്ഹാനഹു വതആല അവരെ സ്നേഹിക്കുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് ആ വിവരം നൽകുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മലക്കുകൾക്ക് മുഴുവനും ആ വിവരം നൽകുന്നു. അതോടുകൂടി ഭൂമിയിലും പലരും അതാ സ്നേഹിച്ച് സ്നേഹിച്ച് എല്ലാ നല്ലവരും അവരെ സ്നേഹിക്കുന്നു. ഇങ്ങനെ ഒരു സ്നേഹം, അതാണ് ഖുർആൻ. ഇന്നല്ലദീന ആമനു വഅമിലു സാലിഹാത്തി സയജ്അലു ലഹുമുർ റഹ്മാനു വുദ്ദ എന്ന് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത്. ബഹുമാനപ്പെട്ട മർഹൂം ഷെയ്ഖ് സായിദിനെ പറയുമ്പോ ഏത് കക്ഷികളും അദ്ദേഹത്തെ സ്നേഹിക്കുന്നവരെ അല്ലാതെ അദ്ദേഹത്തെ വെറുക്കുന്ന ആരെയും
നമുക്ക് കേൾക്കാൻ ഇന്നേവരെ കഴിഞ്ഞിട്ടില്ല, കഴിയുമെന്ന് തോന്നുന്നുമില്ല. കാരണം അദ്ദേഹം അത്രയും നല്ല കാര്യങ്ങൾ ചെയ്തു എന്നതാണ് അതിന്റെ കാരണം. അല്ലാഹു അദ്ദേഹത്തെയും നമ്മയും, നമ്മിൽ നിന്ന് മരണപ്പെട്ടുപോയ ഉമ്മബാപ്പമാരെയും, നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാവരെയും, നമ്മുടെ ഉസ്താദുമാർ, അതുപോലെ ബന്ധപ്പെട്ടവർ മരിച്ച എല്ലാവരെയും നമ്മുടെയും അല്ലാഹു സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. സഹോദരന്മാരെ, അബൂദറിൽ ഫാരിഖ് റളിയല്ലാഹു അൻഹു രക്ഷപ്പെടാൻ പോവുകയാണ്. കൊലയാളിയായ വ്യക്തി തന്നെ ഹാജരായിരിക്കുന്നു. ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിച്ചു. നിങ്ങൾ ഈ പോയ പോക്കിൽ ഇങ്ങനെ തന്നെ അങ്ങ് പോയാൽ നിങ്ങൾക്ക് കൊലയിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ലായിരുന്നു, തടിയെടുക്കാൻ സാധിക്കുകയില്ലായിരുന്നു, നിങ്ങൾ എന്തിനാണ് വന്നത് എന്ന് ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ പരീക്ഷിക്കാൻ വേണ്ടി ഒരു ചോദ്യം ചോദിച്ചു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ഹസീതു അൻ യുഖാല ذهب اهل الوفاء بالوعد. ഞാൻ ഭയപ്പെട്ടു, ലോകം പറയൂലേ, ജനങ്ങളൊക്കെ വിലയിരുത്തൂലേ, എന്റെ വാക്ക് പാലിക്കുന്ന ഒരൊറ്റ മനുഷ്യന്മാരും ഇപ്പോഴില്ല എന്ന് ജനം വിലയിരുത്തൂലേ, അത് നമ്മുടെ സമുദായത്തിന് ഒരു കുറവല്ലേ, നമ്മുടെ സമുദായത്തിന് അതൊരു മോശമല്ലേ, അതുകൊണ്ട് ഞാൻ വാക്ക് പാലിക്കാൻ തന്നെ തീരുമാനിച്ചു. എന്റെ തലവെട്ടിപ്പോയാലും എന്നെ കൊല്ലപ്പെട്ടു പോയാലും എന്റെ സമുദായത്തിനൊരു കേട് വരാൻ പാടില്ല, എന്റെ സമുദായത്തെ സംബന്ധിച്ചൊരു ദുഷ്പേര് വരാൻ പാടില്ല. അദ്ദേഹത്തിന്റെ ആ സമയത്തുള്ള ചിന്തയാണ്. ഉമർ മുഖത്താബ് റളിയല്ലാഹു അൻഹുവിന് അദ്ദേഹത്തിന്റെ മറുപടി വളരെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഉമർ മുഖത്താബ് റളിയല്ലാഹു അൻഹു അബൂദറു ഫാരിഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, അല്ല അബൂദറേ, നിനക്ക് ഇദ്ദേഹത്തെ പരിചയമുണ്ടോ? ഇല്ല, എനിക്ക് പരിചയമില്ല. പരിചയമില്ലാത്ത ഒരാളെ നിങ്ങൾ എന്ത് ധൈര്യത്തിലാ ജാമ്യത്തിനെടുത്തത്? അബൂദറു ഫാരിഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹസീതു അൻ യുഖാല, ഞാനും ഒരു കാര്യം ഭയപ്പെട്ടതാണ്. അതെന്താ ഭയപ്പെട്ടത്? ഹസീതു അൻ യുഖാല ذهب اهل الكرم والمروه. ഞാൻ ഭയപ്പെട്ടു, ആളുകളൊക്കെ പറയൂലേ, മുസ്ലിം സമുദായത്തിൽ ഒരു വ്യക്തിത്വമുള്ള, മാന്യതയുള്ള ഒരു പാവപ്പെട്ടവൻ അഥവാ ഒരു ദുർബല നിമിഷത്തിൽ തെറ്റ് ചെയ്തു പോയെങ്കിൽ തന്നെ അദ്ദേഹം അതിൽ ഖേദിച്ച് തെറ്റ് സമ്മതിച്ച സ്ഥിതിക്ക് അദ്ദേഹത്തെ നിയമപ്രകാരം കോടതിയിൽ ഹാജരാക്കി കോടതി വിധിച്ചതിന് അദ്ദേഹം വിധേയമാകുന്ന സ്ഥിതിക്ക് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അദ്ദേഹം സൂക്ഷിച്ചു വെച്ച ഒരു നിധി കൊണ്ടുപോയി കാണിച്ചു കൊടുക്കാൻ ഒരു ചെറിയ സമയം ജാമ്യത്തിനെടുക്കാൻ ഒരാളും തയ്യാറില്ലെങ്കിൽ നമ്മുടെ സമുദായം ഒരു മഹത്വമില്ലാത്തൊരു സമുദായമായി, ആരും ഒരു മാന്യതയുള്ളവരില്ലാത്തവരായി നമ്മുടെ സമുദായം അകപ്പതിച്ചു പോയി എന്ന് ജനങ്ങൾ പറയൂലേ, അതുകൊണ്ട് എനിക്ക് എന്ത് സംഭവിച്ചാലും തരക്കേടില്ല എന്ന് മനസ്സിലാക്കി ഞാൻ അദ്ദേഹത്തെ ജാമ്യത്തിനെടുത്തതാണ്. ഇത് കേട്ടപ്പോൾ ഈ മൂന്ന് ചെറുപ്പക്കാർ ഉമർ ഇബ്നു ഖത്താബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, അഫൗനാ അൻഹു യാ അമീറുൽ മുഅ്മിനീൻ. ഓ ഉമർ ഇബ്നു ഖത്താബ്, അമീറുൽ മുഅ്മിനീൻ, ഞങ്ങൾ അദ്ദേഹത്തിന് വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്നു, അദ്ദേഹത്തെ പകരം കൊല്ലേണ്ടതില്ല. അദ്ദേഹത്തെ കൊന്നതുകൊണ്ട്, അദ്ദേഹത്തെ കൊന്നതുകൊണ്ട് ഞങ്ങളെ ബാപ്പ തിരിച്ചു വരൂലല്ലോ, ഞങ്ങളുടെ ബാപ്പയെ ഞങ്ങൾക്ക് മടക്കി കിട്ടൂലല്ലോ, അദ്ദേഹത്തെ കൊന്നതുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേക ഒരു കാര്യമൊന്നും കിട്ടാനില്ലല്ലോ, അതേസമയത്ത് അദ്ദേഹത്തിന്റെ മക്കൾക്കും കൂടി ബാപ്പ ഇല്ലാതെയാവുകയല്ലേ അതിന്റെ ഫലം, ഞങ്ങൾ അദ്ദേഹത്തിന് വിട്ടുവീഴ്ച ചെയ്തിരിക്കുന്നു. മർമുഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, കംപ്ലൈന്റ് കൊണ്ടുവന്നവരല്ലേ നിങ്ങൾ, പിടിച്ചുകൊണ്ടുവന്നവരല്ലേ നിങ്ങൾ, നിങ്ങളിപ്പോഴെന്തേ ഇങ്ങനെ പറയുന്നത്? അവർ പറഞ്ഞു, ഹസീന അയ്യുഖാല, ഞങ്ങളും ഒന്ന് ഭയപ്പെടുകയാണ്. അതെന്താ ഭയപ്പെടുന്നത്? ഹസീന അയ്യുഖാല, ഞങ്ങൾ ഭയപ്പെടുന്നത് ആളുകൾ പറയൂലേ, ذهب اهل العفو والمغفره, ലോകത്ത് വിട്ടുവീഴ്ച ചെയ്യുന്ന ജനങ്ങളും മാപ്പ് കൊടുക്കുന്ന ജനങ്ങളും അതൊക്കെ പോയി എല്ലാവരും പകരം ചെയ്യണം, എല്ലാവരും വൈരാഗ്യം തീർക്കണം, എല്ലാവരും പകരം ചെയ്തേ അടങ്ങൂ എന്ന ഒരു ചിന്തയിലേക്ക് പോയി ഈ സമുദായത്തിൽ വിട്ടുവീഴ്ചയുടെ ആളുകളില്ല എന്ന് സമൂഹം നമ്മെ വിലയിരുത്തൂലേ, അതുകൊണ്ട് ഞങ്ങളെ ബാപ്പ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബാപ്പക്കല്ലാഹു പ്രതിഫലം കൊടുക്കട്ടെ, അദ്ദേഹത്തിനുള്ള മാപ്പ് കൊടുക്കട്ടെ, ഞങ്ങൾ അദ്ദേഹത്തിന് മാപ്പ് കൊടുത്തിരിക്കുന്നു. സഹോദരന്മാരെ, മനുഷ്യന്റെ മനസ്സ്, ആ മനസ്സാണ് നന്നാകേണ്ടത്. നമ്മളെ പ്രവർത്തനങ്ങൾ എന്ത് നമ്മൾ ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ നോട്ടം, ലാ യൻദുറു ഇലാ സുവരിക്കും വലാ ഇലാ ജസാദിക്കും വലാകിൻ യൻദുറു ഇലാ ഖുലൂബിക്കും, അള്ളാഹുവിന്റെ നോട്ടം നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ്, നിങ്ങളെ രൂപങ്ങളിലേക്കല്ല, നിങ്ങളെ വേഷങ്ങളിലേക്കല്ല. അതുകൊണ്ട് രൂപം നന്നാകണ്ട എന്ന് ഞാൻ ഈ പറഞ്ഞതിനർത്ഥമില്ല, നല്ല വേഷം വേണ്ട എന്ന് പറഞ്ഞതിനർത്ഥമില്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എല്ലാ വിഷയത്തിലും പിന്തുടർന്നുകൊണ്ടാണ് മനുഷ്യൻ ജീവിക്കേണ്ടത്. ഹഫിദ് അലാ സുനനിൻ വആദാബിൻ നതത് മസൂറതൻ അൻ ഖൈരി മൻജാ മുർസലാ. നമ്മൾ കണ്ടാൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു അനുയായിയാണെന്ന് തോന്നുന്ന രൂപത്തിലാണ് ജീവിക്കേണ്ടത്. അതൊക്കെ ആവശ്യമാണ്. പക്ഷേ നല്ല വേഷമുള്ളത് കൊണ്ട് കാര്യം വന്നു, പരിശുദ്ധ ഇസ്ലാമിനെ മറ്റൊരാളെ മുമ്പിൽ അപകീർത്തിപ്പെടുത്തുന്ന വിധത്തിലുള്ള വാക്കുകളോ പ്രവർത്തനങ്ങളോ ഒന്നും നമ്മിൽ ഉണ്ടാകാൻ പാടില്ല. ഇസ്ലാം ഏറ്റവും സുന്ദരമായ ആശയങ്ങൾ പഠിപ്പിച്ചൊരു മതമാണ്. ഞാൻ ഈ ചരിത്രം തുടക്കത്തിൽ പറയാനൊരു കാരണമുണ്ട്. നമ്മുടെ സ്നേഹിതന്മാർ പലരും ഇന്നത്തെ ഈ പ്രസംഗത്തിൽ പല കാര്യങ്ങളും നല്ല നല്ല കാര്യങ്ങൾ തന്നെ സൂചിപ്പിക്കാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. പക്ഷേ ചെറിയ സമയമല്ലേ നമുക്കുണ്ടാവും. ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ബഹുമാനപ്പെട്ട ഉമർ മുഖത്താബ് റളിയല്ലാഹുവിന്റെ സമീപത്ത് ആ കൊലയാളിയായ മനുഷ്യൻ ഓടി വന്നത് വാക്ക് പാലിക്കാൻ വേണ്ടിയാണ്. എനിക്ക് രണ്ട് സദസ്സുകളോട് പറഞ്ഞ വാക്ക് പാലിക്കാനുണ്ട്. ഒന്ന്, ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിൽ വെച്ച് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോ ഞാൻ പരിശുദ്ധ ഖുർആനിലെ ഖുർആനിന്റെ അമാനുഷികത, ഖുർആനിന്റെ മഹത്വം പറയുന്ന സമയത്ത് ഒരു സംഭവം പറഞ്ഞു. മഹാനായ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് റോമും അതുപോലെ ഫാരിസും തമ്മിൽ, പേർഷ്യൻ രാജ്യവും റോമൻ രാജ്യവും തമ്മിൽ യുദ്ധം നടന്നിരുന്നു. ആ യുദ്ധത്തിൽ റോം പരാജയപ്പെട്ടു പോയിരുന്നു. ആ സമയത്ത് മുസ്ലിമീങ്ങൾക്കതിൽ ദുഃഖമുണ്ടായിരുന്നു. കാരണം റോമൻകാർ അവർ കിതാബുകൾ വേദങ്ങളിൽ വിശ്വസിക്കുന്നവരാണ്. അതേസമയത്ത് ഫാർസികൾ തീയിനാരാധിക്കുന്ന ആളുകളാണ്. അതിനാൽ അവർ മുസ്ലിമീങ്ങളോട് ബന്ധമുള്ളവരാണ്. അഹ്ലി കിതാബ് പല വിഷയത്തിലും മുസ്ലിമീങ്ങളോട് ബന്ധമുള്ളവരാണ്. അതുകൊണ്ട് മുസ്ലിമീങ്ങളെ മനസ്സിൽ റോമൻകാർ ജയിക്കണം എന്നാണ്. പക്ഷേ ഫാർസികളാണ് യുദ്ധത്തിൽ ജയിച്ചത്. യുദ്ധമാകുമ്പോ അങ്ങനെയാണല്ലോ, യുദ്ധത്തിൽ ജയിച്ചത് ഫാർസികളാണ്, അതങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുമല്ലോ. ഫാർസികൾ ജയിച്ചപ്പോ മക്കയിലെ മുസ്ലിമീങ്ങൾ അത് വല്ലാതെ ആഹ്ലാദിച്ചു, വല്ലാതെ കൊണ്ടാടി. ആ സമയത്ത് മുസ്ലിമീങ്ങളെ മനസ്സ് വേദനിച്ചു. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വതആല ഖുർആനിൽ ഒരായത്തിറക്കി, അലിഫ് ലാം മീം ഗുലിബത്തുർ റൂം ഫീ അദ്നൽ അർളി വഹും മിൻ ബഅദി ഗലബിഹിം സയഗ്ലിബൂൻ. ഇപ്പോൾ റോം പരാജയപ്പെട്ടിരിക്കുന്നു, ഇനി അതാ പിന്നീട് ഒരു യുദ്ധത്തിൽ ചില്ലറ കൊല്ലങ്ങൾക്കിടയിൽ, അതുകൊണ്ട് ഉദ്ദേശം എന്താണ് ഇൻഷാല്ലാഹ് ഞാൻ ശേഷം പറയും. ആ ബിലുൽ സിനീനിൽ റോം വിജയിക്കുകയും പേർഷ്യ പരാജയപ്പെടുകയും ചെയ്യുന്ന ഒരു സമയം വരും. ലില്ലാഹിൽ അംറു മിൻ ഖബ്ലു വമിൻ ബഅദു വയൗമൈദിൻ യഫ്റഹുൽ മുഅ്മിനൂൻ. അന്ന് മുഅ്മിനീങ്ങളൊക്കെ സന്തോഷിക്കും. അതേ റോം വിജയിച്ച റിപ്പോർട്ട് കേൾക്കുമ്പോ എല്ലാ മുഅ്മിനീകളും സന്തോഷിക്കും. മുമ്പും ശേഷവുമൊക്കെ അള്ളാഹു തന്നെയാണ് തീരുമാനങ്ങൾ എടുക്കുന്നതും നടപ്പാക്കുന്നതും. അത് ഒരു രാജാവുമല്ല, ഒരു മനുഷ്യരുമല്ല, അള്ളാഹുവിന്റെ അടുക്കലാണ് അധികാരങ്ങളൊക്കെ ഉള്ളത്. ഈ ആയത്ത് അള്ളാഹുവിന്റെ സഹായം ലഭിക്കുമ്പോ മുഅ്മിനീങ്ങൾ അന്ന് സന്തോഷിക്കും എന്ന ആയത്തിറങ്ങി. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഹാബത്തിന് ആ സന്തോഷ വാർത്ത അറിയിച്ചു കൊടുത്തു. ബഹുമാനപ്പെട്ട സയ്യിദുന അബൂബക്കറിന്റെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ സന്തോഷവുമായി മുശ്രിക്കങ്ങളെ സദസ്സിച്ചെന്ന്, നിങ്ങൾ വലിയ ആഹ്ലാദിക്കൊന്നും വേണ്ട, കുറച്ചു ദിവസം കഴിഞ്ഞാൽ അതാ പേർഷ്യക്കാര് പരാജയപ്പെടുകയും റോമൻകാര് വിജയിക്കുകയും ചെയ്യുമെന്ന് ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആനോ നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോഴാണ് ഉബൈ ഇബ്നു ഖൽഫ് പറഞ്ഞു, നിന്റെ മുഹമ്മദ് കളവ് പറഞ്ഞതാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തീരെ ഇഷ്ടപ്പെട്ടില്ല. അള്ളാഹുവിന്റെ ശത്രുവായ നീയാണ് കള്ളം പറഞ്ഞത്, അള്ളാഹുവിന്റെ റസൂലിന്റെ നാവിൽ നിന്ന് ഒരിക്കലും കള്ളം വരൂല എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈമാനിന്റെ ശക്തി കൊണ്ട് ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ബെറ്റുവെക്കാനുണ്ടോ? ബെറ്റുവെക്കൽ ഇസ്ലാമിൽ ഹറാമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് ഏത് വിഷയത്തിലാണെങ്കിലും ബെറ്റുവെക്കൽ ഹറാമാണ്. പക്ഷേ അന്ന് ആ നിയമം വന്നിരുന്നില്ല. ആ നിയമം വരുന്നതിന് മുമ്പാണ്, നിയമങ്ങളൊക്കെ ഓരോന്നിങ്ങനെ പിൽക്കാലത്ത് വന്നുകൊണ്ടേയിരുന്നതാണ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ റെഡിയാണ്. അങ്ങനെ ബെറ്റുവെച്ചു. രണ്ടാളും തമ്മിൽ പത്ത് ഒട്ടകം എത്ര കാലത്തിനിടയിൽ ജയിക്കും? അതിന് 3 വർഷം അവധി വെച്ചു. 3 വർഷത്തിനിടയിൽ ജയിക്കും എന്ന് പറഞ്ഞ് ബെറ്റുവെച്ചു. സിദ്ദീഖ് റളിയല്ലാഹു വിഷയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്തി എന്ന് പറഞ്ഞപ്പോ സിദ്ദീഖ് റളിയല്ലാഹു പറഞ്ഞു, അബൂബക്കറേ, ബിലുൽ സിനീൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം 3 കൊല്ലം എന്നല്ല,
അത് 3 മുതൽക്ക് 10 വർഷത്തിനിടയിലാകാം, അല്ലെങ്കിൽ 9 വർഷത്തിനിടയിലാകാം. അതുകൊണ്ട് നിങ്ങൾ ആ വെറ്റി വെച്ചത് ശരിയായിട്ടില്ല. നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, അദ്ദേഹത്തിന്റെ അടുക്കൽ പോയി അവധി കൂടുതൽ വാങ്ങിക്കോളൂ, സംഖ്യ വേണമെങ്കിൽ കൂട്ടിക്കോളൂ. അങ്ങനെ സംഖ്യ കൂട്ടി അവധി കൂട്ടി നിങ്ങൾ മാറ്റി വരണം എന്ന് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അങ്ങ് ചെന്നപ്പോ ഉബൈ ഇബ്നു ഖൽഫ് കാണുമെന്ന് ചോദിച്ചു, സിദ്ദീഖ് അബൂബക്കറെ നീ മാറിയോ എന്ന് ചോദിച്ചു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഞാൻ മാറിയിട്ടൊന്നുമില്ല, പക്ഷേ ഒരു ചെറിയ ചേഞ്ച് വേണം, നമുക്ക് അത്ര പോരെ സംഖ്യ, സംഖ്യ ഒന്ന് കൂട്ടണം. 10 ഒട്ടകം പോരാ, 100 ഒട്ടകം വേണം. നിനക്ക് ധൈര്യമുണ്ടോ? ഓ ധൈര്യമുണ്ട്, 100 ഒട്ടകം. എന്നാ ഒരു കാര്യമുണ്ട്, അവധിയും കുറച്ച് കൂട്ടണം, 10 വർഷത്തിനിടയിൽ അവധി ഒന്ന് കൂട്ടണം. ആയിക്കോട്ടെ. അങ്ങനെ വീണ്ടും അവർ വെറ്റിവെച്ചു തിരിഞ്ഞു. സുഹൃത്തുക്കളെ, അസ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബദർ യുദ്ധം നടന്ന ദിവസമാണെന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നു, ഹുദൈബിയയിലുള്ള സമയത്താണെന്ന് മറ്റു ചില റിപ്പോർട്ടുകൾ പറയുന്നു. ഏതായിരുന്നാലും യുദ്ധം പറഞ്ഞതുപോലെ നടന്നു. പേർഷ്യക്കാര് പരാജയപ്പെട്ടു, റോമൻകാര് വിജയിച്ചു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് പോകുമ്പോ ഉബൈ ഇബ്നു ഖൽഫ് വന്നിരുന്നു, പോകാൻ പറ്റൂല അബൂബക്കറെ, 100 ഒട്ടകത്തിന് ഇവിടെ ആളെ ജാമ്യത്തിന് നിർത്തണം, അല്ലാതെ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞിരുന്നു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മകനെ പകരം നിർത്തിയിരുന്നു. ഉബൈ ഇബ്നു ഖൽഫ് പോകുന്ന സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മകൻ പകരം ആളെ നിർത്താൻ അദ്ദേഹവും ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ അൽഹംദുലില്ലാ വിജയം കൈവരിച്ചപ്പോൾ 100 ഒട്ടകവും വാങ്ങി. സിദ്ദീഖ് റളിയല്ലാഹു മകൻ വന്നു, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഏൽപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വിഷയം പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അത് സാധുക്കൾക്ക് ധർമ്മം ചെയ്തേക്കൂ എന്ന് പറഞ്ഞു, അതങ്ങനെ പാവപ്പെട്ടവർക്ക് കൊടുക്കാൻ പറഞ്ഞു. സുഹൃത്തുക്കളെ, ഞാനിത് പറഞ്ഞു വന്നത് പരിശുദ്ധ ഖുർആൻ ഇറങ്ങുന്ന സമയത്ത് തന്നെ. ഖുർആൻ ചില പ്രവചനങ്ങൾ, ഖണ്ഡിതമായ പ്രവചനങ്ങൾ, ആ പ്രവചനങ്ങൾ വ്യക്തമായി ഇവിടെ തെളിഞ്ഞതായി കാണുകയാണ് മുശ്രിക്കീങ്ങൾ. പക്ഷേ അല്ലാഹു സുബ്ഹാനഹു വതആല ഹിദായത്തിന്റെ വെളിച്ചം കൊടുത്തവർ, യഹ്ദില്ലാഹു ലിനൂരിഹി മൻ യശാ, അല്ലാഹു ഉദ്ദേശിച്ചവർക്ക് മാത്രമേ അല്ലാഹുവിന്റെ പ്രകാശം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളെ, പരിശുദ്ധ ഖുർആനിന്റെ വെളിച്ചം അത് അല്ലാഹു സുബ്ഹാനഹു വതആല ആർക്കാണോ ഉദ്ദേശിച്ചത് അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഖുർആൻ അവതരിച്ച മാസമാണ് പരിശുദ്ധ റമളാൻ. പരിശുദ്ധ ഖുർആൻ അതത്ര എളുപ്പമല്ല. ഖുർആൻ വളരെ എളുപ്പമുള്ള ഒരു കാര്യമല്ല. അസ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിവരണമില്ലാതെ ഖുർആൻ ഗ്രഹിക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ടാണ് ഖുർആൻ വഅൻസൽനാ ഇലൈക ദിക്റ ലിതുബയ്യന ലിന്നാസി മാ നുസ്സില ഇലൈഹിം. ഓ നബിയേ, അങ്ങയിലേക്ക് ഇറക്കപ്പെട്ട നിയമങ്ങൾ അവിടുന്ന് വിശദീകരിച്ചു കൊടുക്കാൻ വേണ്ടി അങ്ങയ്ക്ക് ഖുർആൻ ഇറക്കി തന്നിരിക്കുകയാണ്. നബി തങ്ങളുടെ വിവരണമില്ലാതെ ഖുർആൻ ഗ്രഹിക്കാൻ കഴിയില്ല. അതാണ് നമ്മൾ ഇവിടെ കണ്ടത്. സയ്യിദുന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ ജനിച്ച വ്യക്തിയാണ്. ഖുർആൻ ഇറങ്ങിയത് അവിടെയാണ്. നബി തങ്ങളുടെ കാലക്കാരനാണ്, കൂടെ ജീവിച്ചവരാണ്. പക്ഷേ ഖുർആൻ ബിലുഹ്സിനീൻ എന്നൊരു പദപ്രയോഗം നടത്തിയപ്പോ അത് 3 വർഷമായിരിക്കും എന്ന് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ധരിച്ചുപോയി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവരണം കിട്ടിയപ്പോൾ അതിന്റെ ശരിയായ വ്യാഖ്യാനം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് ബോധ്യപ്പെടുന്നു. അതുകൊണ്ട് തന്നെ അറബി ഡിക്ഷണറി നോക്കി, അല്ലെങ്കിൽ അറബിയിലുള്ള പരിഭാഷ നോക്കി ഖുർആൻ അങ്ങ് ഗ്രഹിച്ചേക്കാമെന്ന് ആരും കരുതി പോകണ്ട. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവരണമില്ലാതെ ഖുർആൻ സഹാബത്തിന് തന്നെ പരിപൂർണമായി മനസ്സിലാകുന്നില്ല. ആ സഹാബത്തിന്റെ വിവരണമില്ലാതെ അതിന്റെ ശേഷമുള്ളവർക്ക് ഖുർആൻ ഗ്രാഹ്യമല്ല. അതുകൊണ്ടാണ് സുഹൃത്തുക്കളെ, വസാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഹ്സാൻ റളിയല്ലാഹു അൻഹും
അള്ളാഹു പറഞ്ഞില്ലേ ഇസ്ലാമിലേക്ക് മുൻകടന്നു വന്ന സഹാബികൾ, ആ സഹാബികളെ പിന്തുടർന്നവർ, അവരെയാണ് അള്ളാഹു തആല പൊരുത്തപ്പെട്ടിരിക്കുന്നത്. ആ സഹാബത്തിനെ കുറ്റം പറയാതെ, അവരെ അപമതിക്കാതെ, അവരെ സ്നേഹിച്ച് ബഹുമാനിച്ച് ഫോളോ ചെയ്യുന്നവരാരാണോ അവരാണ് റബ്ബിന്റെ തൃപ്തി കിട്ടിയവർ. സഹാബത്തിന്റെ വിവരണമില്ലാതെ ഖുർആൻ ഗ്രഹിക്കാൻ സാധ്യമല്ല. ആ സഹാബത്തിന്റെ വിവരണം നന്നായി മനസ്സിലാക്കിയ അഗാധ പാണ്ഡിത്യമുള്ള ഇമ്മത്തുകൾ നിങ്ങൾ കണ്ടില്ലേ? ഇവിടെ ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിനെ ഫോളോ ചെയ്യുകയാണ് ഇവിടുത്തെ ഭരണം. അതേപോലെ മറ്റു ചില രാജ്യങ്ങളിൽ ഇമാം അഹമ്മദ് ബിനു ഹംബൽ റളിയല്ലാഹുവിനെ ഫോളോ ചെയ്യുകയാണ്. മറ്റു ചില സ്ഥലങ്ങളിൽ അബൂ ഹനീഫ റളിയല്ലാഹുവിനെ ഫോളോ ചെയ്യുകയാണ്. മറ്റു ചില സ്ഥലങ്ങളിൽ ഇമാം ശാഫിഈ റളിയല്ലാഹുവിനെ ഫോളോ ചെയ്യുകയാണ്. അതേ ആ ഇമാമിങ്ങൾ വലിയ പ്രഗത്ഭരായ പണ്ഡിതന്മാരാണ്. ഖുർആൻ തന്നെ പറഞ്ഞില്ലേ, വതിൽകല്ലം സാലു നദ്രിബുഹാ ലിന്നാസി വമാ യഅ്ഖിലുഹാ ഇല്ലൽ ആലിമൂൻ. ഖുർആൻ പറയുന്ന മോഡലുകൾ പ്രഗത്ഭരായ പ്രശസ്തരായ മഹാന്മാരായ പണ്ഡിതന്മാർക്കല്ലാതെ വേണ്ടതുപോലെ ഗ്രഹിക്കാൻ സാധ്യമല്ല. ആ മഹാന്മാരായ ഇമാമിങ്ങളിൽ നിന്ന് ലോക മുസ്ലിമീങ്ങൾ പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനസ്സിലാക്കി ആ ഇസ്ലാം ഫോളോ ചെയ്തുകൊണ്ട് നമ്മൾ ജീവിക്കണം. അവര് പണ്ഡിതന്മാരാണ്, പണ്ഡിതന്മാരെ ഫോളോ ചെയ്ത് ജീവിക്കണം, അറിവ് പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. നമ്മുടെ നാട്ടിൽ അൽഹംദുലില്ലാ നമ്മുടെ ദീനീ സ്ഥാപനങ്ങൾ, നമ്മുടെ മർക്കസ് മുതൽക്ക് സാരിയ മുതൽ മഖർറ മുതൽ, നമ്മുടെ മൈദിൻ മുതൽ മജ്മഅകൾ മുതൽ മംബഅകൾ മുതൽ, നമ്മുടെ കേരളത്തിലുള്ള സ്ഥാപനങ്ങൾ ഒരുപാട്. ഈ പാവപ്പെട്ട ഞാൻ കുറ്റ്യാടിയിലും പരിസരങ്ങളിലും സിറാജുൽ ഹുദയും അതിന്റെ പ്രവർത്തനങ്ങളും അതൊക്കെ ഇൽമ് പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് നാം സ്ഥാപിച്ചിട്ടുള്ളതും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നതും. ഇൽമാണ്, അറിവാണ്, ഭൗതികമായ അറിവ് നമ്മുടെ സമുദായത്തിന് നന്നായി വേണം. അൽഹംദുലില്ലാ ഇപ്പൊ വലിയ സന്തോഷമാ. പഴയ കാലത്ത് ഒരു 25 കൊല്ലം മുമ്പൊക്കെ ഇവിടെ വന്നപ്പോ ഓരോ ഓഫീസിലും നമ്മുടെ ചെറുപ്പക്കാരെ കാണാറില്ല, കാണുകയാണെങ്കിൽ കാപ്പി കൊടുക്കുന്ന രംഗത്ത് മാത്രമേ കാണാറുണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ധാരാളം ഓഫീസുകളിൽ ജോലി ചെയ്യുന്നവർ, ധാരാളം സ്ഥലങ്ങളിൽ PR വർക്ക് ചെയ്യുന്നവർ, മറ്റു നിലക്ക് വർക്ക് ചെയ്യുന്നവർ നമ്മുടെ മുസ്ലിം ചെറുപ്പക്കാരെ കാണുന്നുണ്ട്. അത് നമ്മുടെ മുസ്ലിം പണ്ഡിതന്മാർ വിദ്യാഭ്യാസ രംഗത്ത് നന്നായി പ്രവർത്തിച്ചതിന്റെ ഫലം മുസ്ലിം ഉമ്മത്ത് അനുഭവിക്കുന്നതാണത്. അല്ലാഹു സുബ്ഹാനഹു വതആല അത്തരം പ്രവർത്തനങ്ങൾക്ക് സഹായ ഹസ്തങ്ങൾ നീട്ടിയ ഏതെല്ലാം മുഅ്മിനീങ്ങളുണ്ടോ, നീട്ടിക്കൊണ്ടിരിക്കുന്നവർ ലോകത്താരുണ്ടോ, എല്ലാവർക്കും അല്ലാഹു ദുനിയാവും ആഖിറും വിജയിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. സഹോദരന്മാര്, ഞാൻ വളരെ സന്തോഷം തോന്നി എനിക്ക് ഈ വർഷം നമ്മുടെ പാറക്കടവ് ദാറുൽഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ എല്ലാവർക്കും പരിചയമുള്ള സ്കൂളാണ്. ആ ദാറുൽഹുദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിച്ച ഒരു കുട്ടി മെഡിക്കൽ എൻട്രൻസിന് 47-ാമത്തെ റാങ്ക് വാങ്ങി പാസ്സായപ്പോ വലിയ സന്തോഷം തോന്നി. നമ്മുടെ ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകൾ അൽഹംദുലില്ലാ ഈ വർഷം 157 കുട്ടികൾ പരീക്ഷ എഴുതിയപ്പോ 59 കുട്ടികൾക്കും 100-ൽ 100 മാർക്ക് എല്ലാ വിഷയത്തിലും കിട്ടി. ബാക്കിയുള്ള വിഷയങ്ങളിലും അൽഹംദുലില്ലാ 99, 98, 96 ഒക്കെ മാർക്ക് കിട്ടി. അതുപോലെ നമ്മുടെ സയൻസ് കോളേജിൽ കുട്ടികളെല്ലാവരും ഫൈനൽ ഇയർ പരീക്ഷയിൽ വിജയിച്ചു. അതുപോലെ നമ്മുടെ ഹിഫ്ൽ ഖുർആൻ കോളേജിൽ പഠിക്കുന്ന കുട്ടികൾ 10-ാം ക്ലാസ് കഴിയുമ്പോഴേക്ക് ഖുർആൻ മനഃപാഠമാക്കി കഴിയലാണ്. എല്ലാ കുട്ടികളും SSLC പരീക്ഷയിൽ നല്ല മാർക്കോടെ ജയിച്ചു. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ ആത്മാർത്ഥമായി പ്രവർത്തിച്ചാൽ, നമ്മൾ കൈകോർത്ത് പിടിച്ച് പ്രവർത്തിച്ചാൽ നമ്മുടെ സമുദായത്തെ നമുക്ക് ഒരുപാട് ഉയർത്തിക്കൊണ്ടുവരാൻ കഴിയും. അതിന് വിദ്യാഭ്യാസം അനിവാര്യമാണ്. ഇവിടെ സാഹിബ് സുമു ശൈഖ് മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂബ് അദ്ദേഹം വായനക്ക് പ്രചോദനം നൽകി വലിയ സമ്മാനങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാരണം പരിശുദ്ധ ഖുർആൻ തുടങ്ങുന്നത് തന്നെ ഇസ്ലാം ആദ്യമായി ഇറങ്ങിയ ഇഖ്റ ബിസ്മി റബ്ബിക അല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക അൽഅക്റമു അല്ലദീ അല്ലമ ബിൽ ഖലമി അല്ലമൽ ഇൻസാന മാ ലം യഅലം. വായിക്കാൻ വേണ്ടി പ്രചോദനം നൽകിക്കൊണ്ടാണ് വായനയും പഠനവും. അതിൽ നമ്മൾ ധാരാളം സമയം ചെലവഴിക്കണം. എത്രത്തോളം വായിക്കുന്നുണ്ടോ അത്രയും മനുഷ്യന് പുരോഗമിക്കാൻ കഴിയും. പക്ഷേ വായിക്കുമ്പോ അള്ളാഹു പൊരുത്തപ്പെട്ടതേ വായിക്കാവൂ, ഫലവത്താവുന്നതേ വായിക്കാവൂ. നമ്മുടെ ആഹ്റം നഷ്ടപ്പെട്ടു പോകുന്നത് വായിക്കരുത്, ആഹ്റം നഷ്ടപ്പെട്ടു പോകുന്ന വിഷയത്തിലേക്ക് കടക്കരുത്. സുഹൃത്തുക്കളെ,
അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ ജീവിതം തന്നത് പാരത്രീ ലോകത്ത് നഷ്ടപ്പെടാതെ ഈ ലോകത്ത് പരമാവധി മുസ്ലിം ഉമ്മത്ത് പുരോഗമിക്കണം. അതിനെല്ലാവരും കൈകോർത്ത് പിടിച്ച് പ്രവർത്തിക്കണം. പരസ്പരം വൈരാഗ്യങ്ങളും വിദ്വേഷങ്ങളും വെറുപ്പുകളും വെച്ച് ജീവിക്കുന്നതിന് പകരം സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും സഹകരണത്തിന്റെയും ആശയമായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സർവ പണ്ഡിതന്മാരുടെ നാവിലും സർവ നേതാക്കളുടെ നാവിലും ഒക്കെ സ്നേഹത്തിന്റെ ആശയങ്ങളായിരിക്കണം വരുന്നത്. ഒരിക്കലും വൈരാഗ്യത്തിന്റെ ആശയങ്ങളാകരുത്. അത് വരുമ്പോൾ സമൂഹം ദുഷിച്ചു പോകും, സമൂഹം അകന്നുപോകും, അത് സമൂഹത്തിന്റെ നാശമുണ്ടാക്കും. യാതൊരു സംശയവും വേണ്ട സഹോദരന്മാരെ, ഞാൻ അതിലേക്ക് കടന്ന് സംസാരിക്കുന്നില്ല. ഇബ്നുൽ ഹാജി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ആ പണ്ഡിതന്റെ കൂടെ ഉണ്ടായിരുന്ന ചെറുപ്പക്കാരനെ കാണാതെയായപ്പോ അന്വേഷിച്ചു. ആരോ പറഞ്ഞു ഇപ്പൊ ഇങ്ങോട്ട് വരലില്ല, വേറെ ഏതോ വഴിക്ക് പോയിരിക്കുകയാണ്. ആ പണ്ഡിതൻ പറഞ്ഞു, അദ്ദേഹത്തോട് നിന്നെ കാണാൻ പറയണം. ശിഷ്യന്മാരോട് വലിയ സ്നേഹം ഗുരുനാഥന്മാർക്കുണ്ടാകും, വലിയ സ്നേഹം മക്കളോട് ബാപ്പക്കുണ്ടാകുന്നതിനേക്കാൾ എന്ന് തന്നെ പറയാം, വലിയ സ്നേഹം ഗുരുനാഥന്മാർക്കുണ്ടാകും, സ്വാഭാവികമാണ്. സുഹൃത്തുക്കളെ, ബഹുമാനപ്പെട്ട ഇബ്നുൽ ഹാജി തങ്ങൾ പറഞ്ഞു, ആ ശിഷ്യനെ സമീപത്ത് വരാൻ വേണ്ടി ആവശ്യപ്പെട്ടു. ആ ശിഷ്യൻ വന്നു, നല്ല നീയത്തോടെ വരണം, അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലിപ്പുണ്ടാക്കാൻ വേണ്ടിയല്ല വരേണ്ടത്, നല്ല നീയത്തോടെ വരണം. അള്ളാഹുവിന്റെ നോട്ടം മനുഷ്യന്റെ മനസ്സിലേക്കാൾ, മനുഷ്യന്റെ മനസ്സാണ് നന്നാകേണ്ടത്. മനസ്സ് നന്നില്ലെങ്കിൽ ഒന്നും നന്നായിട്ടും കാര്യമില്ല. മനസ്സ് നല്ലവനാണോ അവൻ ഒരിക്കലും പരാജയപ്പെടില്ല. അള്ളാഹുവിന്റെ സഹായം അവന്റെ പിന്നാലെ വന്നുകൊണ്ടേയിരിക്കും. കാരണം സഹായിക്കുന്നവൻ അള്ളാഹു മാത്രമേ ഉള്ളൂ. വമൻ നസറു ഇല്ലാ മിൻ ഇൻദില്ലാഹിൽ അസീസുൽ ഹകീം. ലോകത്തുള്ള എല്ലാ സഹായവും അള്ളാഹുവിങ്കിൽ നിന്നുള്ള സഹായമാണ്. ആ അള്ളാഹുവിന്റെ മേൽ തവക്കുലാക്കണം. അതാണ് ഫൈൻ തവല്ലൗ ഫഖുൽ ഹസ്ബി അല്ലാഹ് ലാ ഇലാഹ ഇല്ലഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അസീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തന്നെ നിർദ്ദേശം അള്ളാഹുവിന്റെ മേൽ തവക്കുലാക്കാനാണ്, അള്ളാഹുവിന്റെ മേൽ ഏൽപ്പിക്കാനാണ്. അള്ളാഹുവിയെ കൊടുക്കുന്നവരുള്ളൂ, അവനെ തടയുന്നവരുള്ളൂ. അവൻ കൊടുത്തതും കൊടുക്കുന്നതും അവൻ കൊടുക്കുന്ന മനസ്സുകൊണ്ടും പലരും കൊടുത്തു എന്ന് വരാം. അള്ളാഹുവിനെ മറികടന്നുകൊണ്ട് ചെയ്യാൻ ഇവിടെ ആരുമില്ലെന്ന ഉറച്ച വിശ്വാസം വേണം. ആ ചെറുപ്പക്കാരൻ ഗുരുനാഥന്റെ സമീപത്ത് വന്നു. ഗുരുനാഥൻ ചോദിച്ചു, നിന്നെന്താ മോനെ കാണാത്തത്? ഉസ്താദെ, ഞാനിപ്പോ ദർജ വളരെ കൂടിപ്പോയി, പഴയ ദർജയൊന്നുമല്ല, ഞാൻ വലിയ മഖാം വലിയ ദർജയിലാണ്. സുബ്ഹാനല്ലാഹ്, എന്താ ദർജ? ഞാൻ സ്വർഗത്തുനിന്ന് നിസ്കരിക്കാനാണ്. സ്വർഗത്ത് നിസ്കരിക്കുക? അതെ, സ്വർഗത്ത് നിസ്കരിക്കുക. എന്നാ ആ സ്വർഗത്തിൽ എന്നെയും കൂട്ടുമോ? എന്നെയും കൂടെ കൊണ്ടുപോകും. ഓ, ഉസ്താദിനെയും കൊണ്ടുപോകും. അതിനെന്താ വേണ്ട? ഉസ്താദ് രാത്രി വന്നാൽ ഇൻഷാഅല്ലാഹ് സ്വർഗത്തിലേക്ക് പോകാനുള്ള വാഹനം വരും, രണ്ടാൾക്ക് ഒന്നായിട്ട് പോവാ. എവിടെയാ വരണ്ട്? വരേണ്ട സ്ഥലം പറഞ്ഞു കൊടുത്തു. അവിടെ ഉസ്താദ് പോയി കാത്തു നിന്നു. രാത്രിയായപ്പോൾ അതാ വരുന്നു ഒരു വലിയ പക്ഷി. ആ പക്ഷി വന്ന് ചിറക് വിരിച്ചു, രണ്ടാളും അതിന്റെ പുറത്ത് കയറി. പക്ഷി വളരെ ഭംഗിയായി പറന്നു, നേരെ ചെന്ന് ഒരു വലിയ തോട്ടം. എല്ലാ സൗകര്യങ്ങളുമുണ്ട്, എല്ലാ സന്തോഷങ്ങളുമുണ്ട്, എല്ലാ അലങ്കാരങ്ങളുമുണ്ട്. ആ തോട്ടത്തിൽ ചെന്നിറങ്ങി ശിഷ്യൻ അവിടെ ഇറങ്ങിയതിനു ശേഷം നിസ്കരിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഉസ്താദെ, നിസ്കരിക്കല്ലേ? അപ്പൊ ഉസ്താദ് പറഞ്ഞു, അതിന് ഞാനില്ല, അതെന്റെ സ്വർഗത്ത് കടക്കുന്നവരെ നിസ്കരിക്ക, നോമ്പെടുക്ക, ഹജ്ജ് ചെയ്യുക, ഖുർആൻ ഓതുക, ദിക്രില്ല, ഒക്കെ സ്വർഗത്ത് കടക്കാം. പിന്നെ സ്വർഗത്ത് കടന്നിട്ട് പിന്നെയും നിസ്കാര. അതുകൊണ്ട് സ്വർഗത്തിലെത്തിയിട്ട് പിന്നെ നിസ്കാരത്തിന് ഞാനില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം ആലിമാണ്, അറിവുള്ള ആളാണ്. അപ്പൊ ശിഷ്യൻ പറഞ്ഞു, ഞാൻ നിസ്കരിക്കട്ടെ, നീ നിസ്കരിച്ചാലും കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാനില്ല. കുറേ സമയം അദ്ദേഹം നിസ്കരിച്ചു. നേരം വെളുക്കാറായി. അപ്പോഴതാ പക്ഷി വീണ്ടും വന്നു. ഉസ്താദെ, പോവല്ലേ? അവളെ പക്ഷി വന്നിട്ടുണ്ട്. എവിടെ പോവാനാണ് മോനെ? അല്ലെ, നമ്മള് പോവാ വന്ന സ്ഥലത്തേക്ക്? ഇല്ല ഇല്ല, സ്വർഗത്ത് കടന്നാ പിന്നെ ഇറങ്ങലില്ല. സ്വർഗത്തിൽ കടന്നാൽ കാലകാലം സ്വർഗത്തിൽ, പിന്നെ അവിടുന്ന് ഇറങ്ങലില്ല. അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് എവിടെയും വരൂല, സ്വർഗത്തൊന്നും എവിടെയും പോവില്ല. അപ്പൊ ഈ ശിഷ്യൻ പറഞ്ഞു, ഉസ്താദെ, മുസീബത്തുണ്ടാവും. സ്വർഗത്തിൽ ഒരു മുസീബത്തുണ്ടാവില്ല, സ്വർഗത്തിലും മുസീബത്താ. എല്ലാ മുസീബത്തും ദുനിയാവിൽ, പിന്നെ സ്വർഗത്തിലെത്തിയിട്ട് പിന്നെ മുസീബത്താ, അതുണ്ടാവില്ല. അപ്പൊ ഈ ശിഷ്യൻ അത് പറഞ്ഞപ്പോ ഈ പക്ഷി ഒന്ന് ചിറകിട്ടുമല്ലേ ഒന്ന് അടിച്ചപ്പോ ഭൂമി ആകെ കുലുങ്ങുകയാണ് എന്ന് തോന്നി. ഈ പണ്ഡിതം കുലുങ്ങിയില്ല, ശരിയായ പണ്ഡിതന്മാര് കുലുങ്ങൂല, എന്ത് സംഭവിച്ചാലും കുലുങ്ങൂല. ആ പണ്ഡിതൻ കുലുങ്ങിയില്ല, അദ്ദേഹം അതേ നൃത്തം കുലുങ്ങിയില്ല. സുബ്ഹാനല്ലാഹ്. ആ ശിഷ്യരിങ്ങനെ പറയുന്നു, മുസീബത്ത്, ഒരു മുസീബത്തും സ്വർഗത്തിലുണ്ടാവില്ല മോനെ, അവിടെ തന്നെ നിന്നു. അങ്ങനെ നേരം വെളുത്തപ്പോ പക്ഷി അങ്ങ് പറന്നുപോയി. നേരം വെളുത്ത് നോക്കിയപ്പോൾ സുബ്ഹാനല്ലാഹ്, ആ പണ്ഡിതന ആ ശിഷ്യനെ കാണിച്ചു കൊടുത്തു, നോക്കൂ മോനെ, നീ ഇപ്പോഴെവിടെയാ ഉള്ളതെന്ന് നോക്കൂ. സുബ്ഹാനല്ലാഹ്, ആ രാഷ്ട്രത്തിലുള്ള എല്ലാ മലവും എല്ലാ ദുഷിച്ച കാട്ടങ്ങളും എല്ലാ ദുഷ്ട സാധനങ്ങളും കൊണ്ടുപോയി എറിയുന്ന ഒരു സ്ഥലമാണിത്.
ആ ദുഷിച്ച നാറുന്ന സാധനങ്ങൾ അവിടെ കാണുകയാണ്. അദ്ദേഹം പറഞ്ഞു, മോനേ, ശൈത്താൻ മനുഷ്യനെ പല നിലക്കും പിഴപ്പിക്കും. ഇത് ശൈത്താൻ നിന്നെ പറ്റിക്കാൻ വേണ്ടി, നിന്റെ രാത്രിയത്തെ തഹജ്ജുദ് നഷ്ടപ്പെടുത്താൻ വേണ്ടി, നിന്റെ നിസ്കാരം നഷ്ടപ്പെടുത്താൻ വേണ്ടി, നിനക്ക് ആലിമീങ്ങളോടുള്ള ബന്ധമില്ലാതെയാക്കാൻ വേണ്ടി ശൈത്താൻ നിനക്ക് കാണിച്ച അത്ഭുതമാണിത്. അത് നിന്നെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ കൂട്ടി വന്നത് മോനെ, നിന്നോടുകൂടെ ഞാനും കൂടെ വന്നത് മോനെ. സുഹൃത്തുക്കളെ, അല്ലാഹു ജല്ല ജലാലുഹു നമ്മളോട് കൽപ്പിച്ചതെന്താണോ അത് കൃത്യമായി അങ്ങ് നിർവഹിച്ചേക്കണം. ഇന്നല്ലദീന ഖാലു റബ്ബനല്ലാഹ് ثم استقاموا فلا خوف عليهم ولا هم يحزنون. മനുഷ്യന് ആവശ്യം ഇസ്തിഖാമത്താണ്. വിശ്വാസമുള്ളതോടുകൂടെ നേർക്ക് നേരെ ജീവിക്കണം. നമ്മളെ നാവ് കൊണ്ട് നമ്മൾ കള്ളം പറയരുത്, നമ്മൾ വാക്കിരുത്, നമ്മൾ തെറ്റരുത്, നമ്മൾ തെറി വിളിക്കരുത്, നമ്മളത് ആരെയും നിസ്സാരപ്പെടുത്തരുത്, ആരെയും ഇൻസൾട്ട് ആക്കരുത്. നമുക്കറിയില്ലല്ലോ എപ്പോഴാണ് നമ്മുടെ യാത്ര എന്നറിയാമോ? അല്ലാഹു ജല്ല ജലാലുഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഞാൻ ഓതി വെച്ചൊരായത്തുണ്ടായിരുന്നു, ആ ആയത്തിൽ പറഞ്ഞിരുന്ന വിഷയം പരിശുദ്ധ ഖുർആൻ, ഹുദം വറഹ്മത്തൻ ലിൽ മുഹ്സിനീൻ. ഇഖ്ലാസുള്ള ഖൽബ് അല്ലാഹുവിലേക്ക് തിരിച്ച നല്ല ജനങ്ങൾക്ക് അനുഗ്രഹമാണ്, സന്മാർഗം കാണിച്ചു കൊടുക്കുന്നതാണ്. അവർക്ക് ബാഹ്യമായ ചില ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണം ഖുർആൻ പറയുന്നു, അല്ലദീന യുഖീമൂന സ്വലാഹ്, അവർ കൃത്യമായി നിസ്കാരം നിർവഹിക്കുന്നവരാണ്. എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ, സഹോദരിമാരെ, സഹോദരന്മാരെ, എന്ത് തിരക്കുണ്ടെങ്കിലും, ഏത് ബിസിനസ് ഉണ്ടെങ്കിലും, ഏത് ജോലി തിരക്കുണ്ടെങ്കിലും, കൃത്യമായി അഞ്ചു വഖത്ത് യജമാനനായ റബ്ബിന്റെ മുമ്പിൽ നിസ്കാരം നിർവഹിക്കണം കേട്ടോ. അത് റമദാനിൽ മാത്രം പോരാ, നമ്മുടെ രാജാവായ റബ്ബ് റമദാനിൽ മാത്രമുള്ളവനല്ല, അവരെന്നെന്നും ഉള്ളവനാണ്. ഹയ്യും ദായിമും ബാഖിയാണ്, അവൻ നമ്മുടെ മുഴുവൻ കാര്യങ്ങളും അറിയുന്നവനാണ്. ഓരോ സെക്കൻഡിലും നമുക്ക് വെള്ളവും ഭക്ഷണവും ഓക്സിജനും സർവ്വ സൗകര്യവും തരുന്നവനാണ്. അവൻ നമ്മോട് നിർദ്ദേശിച്ച യഥാ അഞ്ചു നേരത്തെ നിസ്കാരം അത് കൃത്യമായി അങ്ങ് നിസ്കരിച്ചേക്കണം. ആ നിസ്കാരത്തിലല്ലേ നമുക്ക് നമ്മുടെ ഏറ്റവും വലിയ പ്രിയപ്പെട്ട നേതാവുമായി വല്ലാത്തൊരു ബന്ധം സ്ഥാപിക്കാനുള്ളത്. അതല്ലേ സുഹൃത്തുക്കളെ, നിങ്ങൾ എഴുന്നേറ്റ് നിന്ന് ചൊല്ലിക്കോ മദീനയിലേക്കൊരു സലാം. യാ നബി സലാം അലൈക്കും, യാ റസൂൽ സലാം അലൈക്കും, യാ ഹബീബ് സലാം അലൈക്കും, സലാവാത്തുല്ലാഹി അലൈക്കും. നമ്മളൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ പലപ്പോഴും സലാം ചൊല്ലാറുണ്ടല്ലോ. ഖുർആനിൽ അല്ലാഹു തആല സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ, നബി തങ്ങളുടെ പേരിൽ സലാത്ത് ചൊല്ലണം, സലാം ചൊല്ലണം എന്ന് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആ സലാത്തും സലാമും നിർബന്ധമാകുന്ന സ്ഥലമാണ് നിസ്കാരം. അതുകൊണ്ട് നിസ്കാരത്തിന് നമ്മൾ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് പറയുന്നു, അത് പറയൽ നിർബന്ധമാണ്. അതുപോലെ അസ്സലാമു അലൈക അയ്യുഹ നബിയു പറയുന്നു, നബി തങ്ങൾക്ക് സലാം പറയൽ നിർബന്ധമാണ്. ആ അഞ്ചു നേരം അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ സമർപ്പിക്കുന്നതിന്റെ പുറമെ നമ്മളെ ഏറ്റവും പ്രിയപ്പെട്ട നേതാവിനെ വിളിച്ച് നമുക്ക് സലാം പറയാൻ, ആ നേതാവിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലാൻ അള്ളാഹു നിർബന്ധമാക്കിയ സമയമാണ് നിസ്കാരം. അത് നിർവഹിക്കാത്തവൻ പിന്നെ ഹബീബായ നബിയെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ ആ പറയുന്നതിന് അർത്ഥമുണ്ടോ സഹോദരന്മാരെ? ചില ആളുകളുണ്ട്, അവര് നബിദിന പരിപാടി കൊണ്ടാടാൻ വളരെ ജോറാണ്, നല്ലത് തന്നെ. പക്ഷേ അതുപോലെ അലിമീങ്ങളെ സ്നേഹിക്കാൻ മുൻപന്തിയിലാണ്, അതുപോലെ മദ്രസ പള്ളികൾക്കൊക്കെ പ്രവർത്തിക്കാൻ മുൻപന്തിയിലാണ്, പല കാര്യത്തിനും മുന്നിലാണ്. പക്ഷേ സുബിഹി കളാക്കുന്നവരാണ്. പോരാ, അങ്ങനെ ഉണ്ടാകരുതേ ചെറുപ്പക്കാരെ. കൃത്യമായി ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരിൽ സലാത്ത് ചൊല്ലേണ്ട സമയത്ത് സലാത്ത് ചൊല്ലുന്ന മുസ്ലിമാകണം, സലാം പറയേണ്ട സമയത്ത് സലാം പറയുന്ന മുസ്ലിമാകണം, അള്ളാഹുവിന്റെ മുമ്പിൽ തലകുനിക്കേണ്ട സമയത്ത് തലകുനിക്കുന്ന മുസ്ലിമാകണം. നമ്മൾ പേരിന് മുസ്ലിമായാൽ പോരാ. അതുകൊണ്ടാണ് ഖുർആൻ കൊണ്ട് പലം ചെയ്യുന്നവരുടെ
അവരുടെ ബാഹ്യമായ ലക്ഷണങ്ങൾ ഖുർആൻ എണ്ണുമ്പോൾ അല്ലദീന യുഖീമൂന സ്വലാ, നിസ്കാരം ഉറക്ക നിർവഹിക്കുന്നവരാണവർ. വയുതൂന സകാ, ചിലർ നിസ്കാരത്തിൽ വളരെ മുൻപന്തിയിലാണ്, പണം കൊടുക്കുന്നതിൽ വളരെ പിന്നിലാണ്. അങ്ങനെ പറ്റൂല. റബ്ബിന്റെ പരീക്ഷണം സാമ്പത്തിക രംഗത്തുണ്ട്, ശാരീരിക രംഗത്തുണ്ട്, മാനസിക രംഗത്തുണ്ട്. സർവ പരീക്ഷണങ്ങളിൽ നമ്മൾ വിജയിക്കണം. വയുതൂന സകാ, സകാത്ത് കൊടുത്തു വീട്ടുന്നവരാണ്. ഇന്നലെ എനിക്കൊരാൾ ടെലിഫോൺ ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ഞാനും മറ്റൊരാളും തമ്മിൽ ഷെയറായിട്ടൊരു കച്ചവടമുണ്ട്. അത് മുഹറം മാസത്തിലാണ് ആരംഭിച്ചത്. കൊല്ലത്തിൽ കണക്ക് കൂട്ടി സക്കാത്ത് കൊടുക്കണമെന്ന് ഞാൻ പറയുന്നു, പക്ഷേ എന്റെ ഷെയറുകാരൻ അതിന് തയ്യാറാകുന്നില്ല. അദ്ദേഹം അതിന് തയ്യാറാകുന്നില്ല. ഞാൻ എന്ത് വേണമെന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മൾ സക്കാത്ത് കൊടുക്കാതെ കുക്കെട്ടി പൂട്ടി വെക്കുന്ന സംഖ്യയുണ്ടല്ലോ, അത് നമ്മുടേതല്ല, നമ്മുടെ മക്കളുടേതല്ല, നമ്മുടെ ഭാര്യമാരുടേതല്ല, അത് പാവപ്പെട്ടവരുടെ അവകാശമാണ്. നമ്മുടെ കടക്ക് അവർ കൂറുകൂടിപ്പോയി, നമ്മുടെ സമ്പത്തിന് അവരും കൂടി നമ്മുടെ കച്ചവടത്തിൽ കൂറുകൂടിപ്പോയി. 2.5% അവരുടേതാണ്. നീയും ഞാനും മരിച്ചിട്ട് മയ്യത്ത് വെച്ചിട്ട് വെറുതെ ഒരു പറച്ചിലുണ്ടല്ലോ. ഈ മയ്യത്തിൽ നിന്ന് ഹക്ക് വല്ലതും കിട്ടാനുള്ളവര് വരണമെന്നോ മക്കളുമായി ബന്ധപ്പെടണമെന്നോ അത് പറയുന്നതിന് പകരം പറയട്ടെ, സാധുക്കൾക്ക് പറയാൻ പറ്റുമോ എനിക്ക് ഇത്ര സക്കാത്ത് തരാനുണ്ടെന്ന് പറയാൻ പറ്റൂ? കാരണം ഇവന്റെ സക്കാത്തിനെ കുറിച്ച് സാധുക്കളുടെ കയ്യിൽ കണക്കുണ്ടോ? പക്ഷേ പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമപ്രകാരം സക്കാത്ത് കൊടുത്തു വീട്ടാതെ ഒരു മരിച്ചുപോയ മയ്യത്തിന്റെ സ്വത്തും ഭാഗിച്ചെടുക്കൽ അനുവദനീയമല്ല. അതുകൊണ്ട് തന്നെ മരിക്കുന്ന സമയത്ത് ആഖിറത്തിലേക്ക് നല്ലത് സമ്പാദിക്കുന്നതിന് പകരം പിന്നെ വരുന്നവർക്ക് ഹറാമും സമ്പാദിച്ചു കൊടുത്തിട്ട് ഖബറിൽ പോയി കുടുങ്ങണ്ട, റബ്ബിന്റെ കോടതിയിൽ പോയി കുടുങ്ങണ്ട. സക്കാത്ത് കൃത്യമായി അങ്ങ് കൊടുക്കേക്കണം. കൂടുതൽ കൊടുത്തു പോകുന്നതിന് ഭയപ്പെടേണ്ടതില്ല. പണക്കാരായ ആളുകൾക്ക് അള്ളാഹു കൊടുത്തതാണ് സമ്പത്ത് എന്ന ബോധം വേണം. ഒരിക്കലും തന്നെ ഞാൻ ഉണ്ടാക്കിയതാണെന്ന തോന്നല് വേണ്ട. ജനിച്ചു വരുന്ന സമയത്ത് വെറും കയ്യായി വന്നതല്ലേ, ഉള്ളതൊക്കെ റബ്ബ് തന്നതല്ലേ. അതുകൊണ്ടാണ് ഖുർആൻ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ, നമ്മൾ കൊടുത്തതിൽ നിന്ന് ചെലവഴിക്കുന്നവരെന്നാണ് ഖുർആനിന്റെ പ്രയോഗം. അവന്റേത് ചെലവഴിക്കുകയല്ല, നമ്മൾ കൊടുത്തതിൽ നിന്ന് പറഞ്ഞതനുസരിച്ച് ചെലവഴിക്കുന്നവരെന്നാണ്. ഇരിക്കട്ടെ, ഖുർആൻ പറയുന്നു, ഹും ബിൽ ആഖിറത്തി ഹും യൂഖിനൂൻ, അവര് പാരത്രീക ലോകം കൊണ്ട് വിശ്വസിച്ചവരും ഉറപ്പിച്ചവരുമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, നമുക്ക് മരണശേഷം ഒരു ജീവിതമുണ്ടെന്ന് ഉറപ്പിക്കണേ. ഇവിടെ പലപ്പോഴും ജീവിക്കുന്ന സമയത്ത് അത് ഔറത്ത് മറക്കാതെ നടക്കുന്ന പലരെയും കണ്ടേക്കാം, തലമറക്കാതെ നടക്കുന്നവരെ കണ്ടേക്കാം. അതേപോലെ തന്നെ അന്യപുരുഷന്മാരോടുകൂടി പല പ്രവർത്തനങ്ങളും ചെയ്യുന്നവരെ ലോകത്ത് കണ്ടേക്കാം. പക്ഷേ നമ്മൾ ഓർക്കണം, നമുക്ക് മരണത്തിന് ശേഷം ഒരു ലോകമുണ്ട്. അവിടെ സന്തോഷകരമായി ഭർത്താക്കന്മാരുടെ കൂടെ, സന്താനങ്ങളുടെ കൂടെ, നമ്മളെ ബന്ധപ്പെട്ടവരോടുകൂടെ സ്വർഗത്തിൽ ജീവിക്കണമെങ്കിൽ എല്ലാ കാര്യങ്ങളും പരിശുദ്ധ ദീനിന്റെ ചിട്ടപ്രകാരമായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞില്ലേ, നിസാഉൻ കാസിയാത്തുൻ ആരിയാത്തുൻ മൈലാത്തുൻ മുമീലാത്ത് റുഊസുഹുന്ന കാസിനിമത്തിൽ ബുഖ്തിൽ മൈലാത്ത്, ശരീരത്തിന്റെ ഭംഗി പ്രകടിപ്പിച്ചുകൊണ്ട് മറ്റുള്ളവരെ ആകർഷിപ്പിച്ച് നടക്കുന്ന ഏതൊക്കെ സ്ത്രീകളുണ്ടോ ആ സ്ത്രീകൾ നരകത്തിലാണെന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതിനു ശേഷം സ്വർഗത്തിന്റെ മണം പോലും അത്ര സ്ത്രീകൾ എത്തിക്കുകയില്ലെന്ന് അവിടുന്ന് പറഞ്ഞില്ലേ. വളരെ അകലങ്ങളിൽ നിന്ന് ലഭിക്കുന്ന സ്വർഗത്തിന്റെ വാസന അതുപോലും ശരീരം മറക്കാതെ മറ്റ് പുരുഷന്മാരെ ആകർഷിപ്പിച്ച് ജീവിക്കുന്ന സ്ത്രീകൾക്ക് കിട്ടുകയില്ലെന്ന് അവിടുത്തെ താക്കീതില്ലേ. അതിനെ സംബന്ധിച്ച് എന്റെ സഹോദരിമാർക്ക് ബോധം വേണം. ഭാര്യമാരുടെ കൂടെ സ്വർഗത്തിൽ കടക്കണമെന്ന് ഉദ്ദേശിക്കുന്ന
ഭർത്താക്കന്മാർക്കും അതിനെക്കുറിച്ച് ബോധം വേണമെന്ന് മാത്രം ഈ സമയത്ത് ഉണർത്തുന്നു. എന്നിട്ട് റബ്ബ് പറയുന്നു, ഉലൈക അലാ ഹുദൻ മിർ റബ്ബിഹിം, അങ്ങനെ ആഖിറത്തിൽ ഉറപ്പിച്ച് വിശ്വസിച്ച് കൃത്യമായി നിസ്കരിച്ച് സകാത്ത് കൊടുത്ത് അതാ മനസ്സ് പൂർണ്ണമായി റബ്ബിലേക്ക് തിരിച്ച് അല്ലാഹുവിന്റെ പൊരുത്തത്തിൽ ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, ഉലൈക അലാ ഹുദൻ മിർ റബ്ബിഹിം, അവർ റബ്ബിന്റെ ഭാഗത്ത് നിന്ന് കിട്ടിയ സന്മാർഗത്തിന്റെ മേലാണ്. ഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയികൾ, അവരാണ് വിജയികൾ. അല്ലാഹുവിലേക്ക് കൽബ് തിരിച്ച് സൽക്കർമ്മിയായി ജീവിച്ച് മരിക്കുന്നവനാണ് വിജയികൾ. ഇവിടെ ബിസിനസ്സിൽ കുറെ പുരോഗമിച്ചത് കൊണ്ട് വിജയിയാവൂല, അതേ ഈ പാവപ്പെട്ട ഞാൻ ഗവൺമെന്റ് ഗസ്റ്റ് ആണെന്ന് പറഞ്ഞുകൊണ്ട് വിജയിയാവൂല. വിജയം യജമാനായ റബ്ബിന്റെ അടുക്കൽ വിജയം കിട്ടണം. ആ വിജയം കിട്ടണമെങ്കിൽ കൽബ് നന്നാകണം, പ്രവർത്തനം നന്നാകണം, ചിന്ത നന്നാകണം. ആർക്കും വിജയം കിട്ടണമെങ്കിൽ അള്ളാഹുവിന്റെ നോട്ടം മനസ്സിലേക്കാണ്. ആ മനസ്സ് ക്ലിയറായ നിലക്ക് സൽക്കർമ്മം ചെയ്യുന്നവരാകണം. അള്ളാഹു അതുകൊണ്ട് തന്നെ ശേഷം പറയാണ്, വമിനന്നാസി മൻ യസ്തരീ ലഹുവൽ ഹദീസ് ലിയുളില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസ്വാ ഉലൈക ലഹും അദാബു മുഹീൻ. ഇത് വാട്സപ്പിന്റെ ലോകമാണ്, അതുപോലെ തന്നെ ഫേസ്ബുക്കിന്റെ ലോകമാണ്. അള്ളാഹു പറയുന്നു, ആവശ്യമില്ലാത്ത വിഷയങ്ങൾ അതാ വില കൊടുത്ത് വാങ്ങുന്നവരും ആവശ്യമില്ലാത്തതിൽ സമയം ചെലവഴിക്കുന്നവരുമുണ്ട്. വാട്സപ്പ് ഉപയോഗിക്കൽ ഹറാമാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞതിനർത്ഥം, അല്ലെങ്കിൽ ഫേസ്ബുക്ക് ഉപയോഗിക്കൽ ഹറാമാണെന്നല്ല കേട്ടോ ഞാൻ പറഞ്ഞതിനർത്ഥം. നമ്മളെ ഈ നാവ് ഉപയോഗിക്കൽ ചിലപ്പോ ഹറാമ്, ചിലപ്പോ ഹലാല്, ചിലപ്പോ സുന്നത്ത്, ചിലപ്പോ വുജൂബ്, ഇതുപോലെ തന്നെ വരും എല്ലാ കാര്യങ്ങളും. അതേ വാട്സപ്പിൽ നമ്മളിപ്പോ ഹാലെന്താ നമ്മളെന്ന് ഞാൻ പറഞ്ഞത് എന്നെ പോലത്തെ ഈ ആളുകളെ എന്നുള്ള അർത്ഥത്തിലാണ്, നിങ്ങളൊക്കെ മോശക്കാരാണെന്ന അർത്ഥത്തിൽ. അള്ളാഹു നമ്മളെല്ലാരും നന്നാക്കി തട്ടെ. നമ്മളെ ഹാലെന്താ ഇപ്പോ? സുബ്ഹാനല്ലാഹ്, ഇപ്പൊ തന്നെ ഞാൻ വലത്തെ കൈ കൊണ്ട് ഇതെടുത്ത് കുടിച്ചു. ഇത് കുറച്ച് സമയം ഞാൻ ഇടത്തെ കൈ പിടിച്ചാലേ അത് മെല്ലെ പിടിച്ച് വാട്സപ്പിലുണ്ടോ മൊയിലാരും ഇടത്തെ കൈ കൊണ്ട് കുടിക്കുന്നു എന്ന് പറയുന്ന ലോകം. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാ എന്ന് പറയുന്ന ലോകം. അള്ളാഹു ഖുർആനിൽ പറയണ ആവശ്യമില്ലാത്ത വിഷയങ്ങളിൽ സമയം ചെലവഴിച്ച് നമുക്ക് മറ്റൊരുത്തന്റെ നന്മ പ്രചരിപ്പിക്കാനാ നോക്കേണ്ടത്, വേറൊരുത്തന്റെ ദോഷം പ്രചരിപ്പിക്കാനല്ല നോക്കേണ്ടത്. ലാഹിബുല്ലാഹുൽ ജഹ്റ ബിസൂ, മോശമായ കാര്യങ്ങൾ പരസ്യപ്പെടുന്നത് അള്ളാഹു ഇഷ്ടപ്പെടൂല. നമ്മളെപ്പോഴും മനുഷ്യന്മാരെ നല്ലത് കാണുക. ഫത്തിഷു ഉയൂബക ഖബ്ലൽ ഐബി ഗൈറകമൻ ഖുലി മിനൻ നാസി മിൻ عيب له سليما ولا تكن كذباب بالجروح وقع دون الصحاح من الاعضاء مستلما. മഹാന്മാരുടെ ഉപദേശമാണ്, ഈ ഈച്ചയെ പോലെയാകരുത്. ഈച്ചയുടെ സ്വഭാവം എന്താണ്? എവിടെയുണ്ട് ചലം, എവിടെയുണ്ട് മലം, അതേ അതിലാണ് ഈച്ചക്ക് താല്പര്യം. ഇതുപോലെ ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ എവിടെയുണ്ട് ദൗർബല്യം, എവിടെയുണ്ട് മോശം, അത് നോക്കിയെടുത്തിട്ട് അത് മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്ന ഈച്ചയുടെ സ്വഭാവമില്ലേ? എവിടെയുണ്ട് രോഗാണു അവിടെ പോയി ഇരുന്ന് ആ രോഗാണുവിനെ ലോകത്ത് മുഴുവനും പ്രചരിപ്പിക്കുന്ന ഈച്ചയുടെ സ്വഭാവം, ആ സ്വഭാവം മനുഷ്യനായ നിനക്ക് പാടില്ല. നിനക്ക് വേണ്ടത് എന്താണെന്നറിയോ? നിന്റെ പാരത്രീക ലോകം വിജയിക്കണോ? നീ നിന്റെ ന്യൂനതകൾ കണ്ടെത്താൻ നോക്കണം. നിന്റെ ന്യൂനതകൾ കണ്ടെത്തി അതിന് ചികിത്സിക്കാൻ നോക്കണം. അതല്ലേ ഇമാം ബുസിരി റഹിമഹുല്ലാ. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് കുറ്റ്യാടി സിറാജുൽ ഹുദ ആരംഭിച്ചിട്ട് 25 വർഷം തികയുന്നു. അതുകൊണ്ട് തന്നെ സിറാജുൽ ഹുദയുടെ 25-ാം വാർഷികം സിൽവർ ജൂബിലി വരുന്ന ഫെബ്രുവരി 3, 4, 5 തീയതികളിൽ അതിന്റെ സമാപന പരിപാടിയാണ്. നിങ്ങളെല്ലാവരും ഇപ്പൊ ക്ഷണിക്കുകയാണ്, ടിക്കറ്റിന് ഏറ്റവും പൈസ കുറഞ്ഞ സമയത്ത് നോക്കി വെച്ച് നിങ്ങളൊക്കെ വരാൻ വേണ്ടിയാണ്. ഫെബ്രുവരിയിൽ 2017. സുഹൃത്തുക്കളെ, അതിനോടനുബന്ധിച്ച് ഒരു 25 CD ഇറക്കാൻ വേണ്ടി ഉദ്ദേശിച്ചു. ഞാനൊരു 2-3-4 ദിവസം മുമ്പ് നമ്മുടെ എം എ യൂസുഫ് അലി സാഹിബ് അള്ളാഹു തആല അദ്ദേഹത്തിന്റെ മാതാപിതാക്കളുടെ ഖബറിൽ സന്തോഷം കൊടുക്കട്ടെ, അദ്ദേഹത്തിന് നല്ല കാര്യങ്ങൾ ധാരാളം ചെയ്യാൻ അള്ളാഹു ഇനിയും തൗഫീഖ് നൽകട്ടെ. അദ്ദേഹത്തിന്റെ സഹകരണവും കൂടിയാണ്
ഈ വിനീതനായ ഞാൻ ഇവിടെ വന്ന് സംസാരിക്കുന്നതിന്റെ പിന്നിലുണ്ടായത്. അതുകൊണ്ട് തന്നെ മല്ലം യസ്കുരിന്നാ സലം യസ്കുരില്ല, മനുഷ്യന്മാർക്ക് നന്ദിയാത്തവൻ അള്ളാഹുവിന് നന്ദിയില്ല ഉള്ളവനാവൂല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് ധാരാളം ഖൈറായ പ്രവർത്തനങ്ങൾക്ക് തൗഫീഖ് നൽകട്ടെ. അദ്ദേഹത്തിന്റെ ഓഫീസിൽ നിന്ന് മൂന്നാല് ദിവസം മുമ്പ് അദ്ദേഹത്തിന്റെ അടുക്കൽ പോയി, ഞാൻ വന്നതിന് ശേഷം ഓഫീസിൽ നിന്ന് വിളിച്ചു. വിളിച്ചിട്ട് ചോദിച്ചു പുതിയ സി ഡി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുതരണമെന്ന് പറഞ്ഞു. സുഹൃത്തുക്കളെ, നല്ല നല്ല സി ഡികൾ DVD കൾ ഇറങ്ങുമ്പോ കേൾക്കാൻ നോക്കണം. അദ്ദേഹം എത്ര തിരക്കുള്ള ആളാണ്, എന്നാലും അദ്ദേഹം ഇടക്ക് കേൾക്കും, കേട്ടിട്ട് അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളും നിരൂപണങ്ങളൊക്കെ പറയുകയും ചെയ്യും. അതാവശ്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത് കേൾക്കാൻ നോക്കണം. 25 CD ഇറക്കാൻ വിചാരിച്ചു, 25 ദിവസത്തെ പ്രസംഗം. അത് എന്താണ് വിഷയം എന്നറിയോ? ബുറുദ്ദ ബൈത്ത്. അത് തുടങ്ങി അൽഹംദുലില്ലാ 21 ദിവസം ഞാൻ പ്രസംഗിച്ചു. അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് 4 ദിവസം കൂടി പ്രസംഗിച്ചത് പൂർത്തീകരിക്കും. അതിൽ ഒരുപാട് വിഷയങ്ങൾ ഇമാം ബൂസിരി റഹ്മത്തുള്ളാഹി അലൈഹി ബുറുദ ബൈത്തിൽ ഒരുപാട് വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിൽ മഹാനവറുകൾ പറഞ്ഞൊരു പദ്യമാണ് മല്ലി ബിറദ്ദീ ചൊല്ലിക്കൊരു സലാത്ത് മൗലായ സല്ലി വസല്ലിം ദായി മൻ അബദാ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിമി. ഇമാം ബൂസിരി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഒരു കവിയായിരുന്നു, ഒരു ഉദ്യോഗസ്ഥനായിരുന്നു. ഉദ്യോഗത്തിലുള്ള ആളുകളൊക്കെ അഴിമതി നടത്തുന്നത് കണ്ടപ്പോ ആ ഉദ്യോഗം രാജിവെച്ചു വന്നതാണ്. അതേ ഖബർതു തവാ ഖീഫൽ മുസ്തൗദഫീന ഫലം അജീദ് ഫീഹിം റജൂലൻ ആമീന. എന്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥന്മാരിൽ വിശ്വസ്തരെ ആരെയും ഞാൻ എത്തിച്ചില്ല എന്ന് പറഞ്ഞ് രാജിവെച്ചു വന്നതാണ്. അങ്ങനെ പോകുന്ന സമയത്ത് ഒരു പണ്ഡിതനെ കണ്ടുമുട്ടി. ആ പണ്ഡിതൻ ഒരു ആത്മീയതയുള്ള പണ്ഡിതനായിരുന്നു. ആ പണ്ഡിതൻ ചോദിച്ചു, നിങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ടോ? മഹാനവറുകൾ കള്ളം പറഞ്ഞില്ല, കണ്ടിട്ടില്ല. പക്ഷേ ആ ചോദ്യം മനസ്സിന്റെ ഉള്ളിൽ തറിച്ചുപോയി. നബിതങ്ങളെ സ്വപ്നം കാണണമെന്ന ആഗ്രഹം മനസ്സിന്റെ ഉള്ളിൽ തറിച്ചുപോയി. ബഹുമാനപ്പെട്ടവർ അന്ന് രാത്രി പോയി കിടന്നുറങ്ങിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. അന്ന് തീരുമാനിച്ചു, ഇനി മറ്റുള്ള പദ്യങ്ങളെല്ലാം നിർത്തി, ഇനി നബിതങ്ങളുടെ മദ്ഹബാത്രമേ ഞാൻ പദ്യങ്ങളായി ചൊല്ലുന്നുള്ളൂ എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഹംസീയ ചൊല്ലി, ബിത്തിരിയ ചൊല്ലി, അങ്ങനെ പല പദ്യങ്ങളും ചൊല്ലി. സുഹൃത്തുക്കളെ, അവസാനം മഹാനവർക്കൊരു വാദരോഗം പിടിപെട്ട് വീട്ടിൽ കിടപ്പായി പോയി. ഒരു ഭാഗം തളർന്നുപോയി. മഹാനായ ഇമാം ബൂസിരി അപ്പോൾ തീരുമാനിച്ചു ഒരു സ്പെഷ്യൽ പദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദഹായി ചൊല്ലണമെന്ന്. അങ്ങനെ ചൊല്ലിയ പദ്യമാണ് അമീൻ തദക്കൂരിജി റാനിൻ ബീദി സലമി മസജത ദമ്മൻജറാ മിമ്മുഖല എന്ന് തുടങ്ങുന്ന ബുറുദ ബൈത്ത്. അൽഹംദുലില്ലാ, എന്റെ പ്രിയപ്പെട്ട സ്നേഹിതൻ മുസ്തഫ ദാരിമി, നമ്മുടെ ICFന്റെ പ്രസിഡന്റ് ആണല്ലോ, ഒരിക്കൽ എന്നോട് പറഞ്ഞു നിങ്ങൾ അതൊന്ന് പ്രസംഗിക്കണമെന്ന്. അങ്ങനെയാണ് എനിക്കിതിന് പ്രചോദനമുണ്ടായത്. അള്ളാഹു അദ്ദേഹത്തിനും നമുക്കും നമ്മുടെ ICFന്റെ RSC സർവ പ്രവർത്തകർക്കും എല്ലാ ഖൈറും വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വന്നത് ആ ബുറുദ ബൈത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മദഹായി ചൊല്ലി. ചൊല്ലിക്കഴിഞ്ഞപ്പോൾ ഹബീബായ നബിതങ്ങളെ സ്വപ്നത്തിൽ കണ്ടു. ഹബീബായ നബിതങ്ങളൊന്നും ചൊല്ലിക്കൊടുക്കാൻ ആവശ്യപ്പെട്ടു. ആദ്യം മുതലേ ചൊല്ലി ചൊല്ലി ആ പദ്യം മുഴുവനും കേട്ടു മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പദ്യം മുഴുവനും കേട്ടപ്പോൾ രോഗത്തിൽ കിടക്കുകയാണല്ലോ, കമ്മബിറ അതിവസീബൻ വില്ലം സീറാഹത്തു, നബിതങ്ങളെ കൈകൊണ്ട് തടകിയിട്ട് ഒരുപാട് ആളുകളെ രോഗം സുഖപ്പെട്ട വിവരങ്ങളൊക്കെ ബുറുദ ബൈത്തിൽ ഇമാം ബൂസിരി പറഞ്ഞിട്ടുണ്ട്. അതേ നബിതങ്ങൾ അവിടുത്തെ ശരീരം ഒന്നങ്ങ് തടകിക്കൊടുത്തു സ്വപ്നത്തിൽ. അതേ രോഗം പൂർണ്ണമായി മാറിപ്പോയി.
അതിന്റെ പുറമേ ഒരു സാലെടുത്തിട്ട് ഇമാം ഹുസൈനി തങ്ങളെ കഴുത്തിൽ സമ്മാനമായി അങ്ങ് പൊതപ്പിച്ചു കൊടുത്തു. അതുകൊണ്ടാണ് ബുർദ പൊതപ്പ് എന്ന പേര് അതിന് ലഭിച്ചിട്ടുള്ളത്. ഇരിക്കട്ടെ സുഹൃത്തുക്കളെ, ആ ഇമാം ഹുസൈനി തങ്ങൾ പിറ്റേ ദിവസം ഈജിപ്തിലൂടെ നടന്നു പോകുമ്പോ അബു റജാഇ റളിയല്ലാഹു അൻഹു കണ്ടു, ചോദിച്ചു, ഹബീബായ നബി തങ്ങളെ പറ്റി നിങ്ങൾ എഴുതിയ നിങ്ങൾ ചൊല്ലിയ പദ്യമൊന്ന് കൽപ്പിച്ചു തരുമോ? ഇമാം ബൂസരി ചിന്തിച്ചു, ആ പദ്യത്തെ സംബന്ധിച്ച് ചോദിക്കാൻ വകുപ്പില്ല, കാരണം ഞാൻ വീട്ടിലിരുന്ന് രോഗസമയത്ത് ചൊല്ലിയതാണ്, ഞാനത് ആർക്കും തന്നെ പ്രചരിപ്പിച്ചിട്ടില്ല, പബ്ലിഷ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അതിനെക്കുറിച്ച് ചോദിക്കാൻ തരമില്ല. വിതിരിയയാണോ ഹംസിയയാണോ ഏത് പദ്യമാണ് ഉദ്ദേശമെന്ന് ചോദിച്ചപ്പോ അബു റജാ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് ചൊല്ലിക്കൊടുത്തു, അമീൻ തദക്കൂരിജി റാനിൻ ബീദി സലമി എന്ന് തുടങ്ങുന്ന പദ്യമാണ് അത്. നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോഴാണ് അദ്ദേഹത്തിന്റെ മറുപടി, ഓ ഇമാം ദുസിരീ, ഇന്നലെ രാത്രി ഹബീബായ നബി തങ്ങൾക്ക് നിങ്ങളത് ചൊല്ലിക്കൊടുക്കുമ്പോൾ കരിമ്പ് കാറ്റിന് കരിമ്പിന്റെ തണ്ട് ആടുമ്പോലെ നബി തങ്ങൾ സന്തോഷം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചായുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ കേട്ട് പഠിച്ചതാണ് ഞാൻ, എനിക്കൊരു കോപ്പി തന്നേ പറ്റൂ. അന്നു മുതൽ ലോകം മുഴുക്കേ പ്രശസ്തമായ ബുർദബൈത്ത്. ഇൻഷാല്ലാ 25 ദിവസത്തെ പ്രസംഗം അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഇറങ്ങിയാൽ എന്റെ സ്ത്രീകളും പുരുഷന്മാരൊക്കെ കേൾക്കണം. അതിൽ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട് ഒരുപാട് വിഷയം. ഇമാം ബൂസരി തങ്ങൾ നമ്മുടെ ഹൃദയം തട്ടി ഉണർത്താൻ വേണ്ടി പറഞ്ഞ വാചകങ്ങൾ. അതേ വെപ്രാളം കാണിക്കുന്ന കുതിര പോലെ അതേ പിടിച്ചാൽ കിട്ടാത്ത വിധത്തിൽ നമ്മുടെ ശരീരം അതാ ഇസ്ലാമിക നിയമങ്ങളിൽ നിന്ന് അകന്ന് നമ്മളെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ അതേ ചെറുപ്പക്കാരേ പലപ്പോഴും മദ്യത്തിലേക്ക് ക്ഷണിക്കുന്നു, വ്യഭിചാരത്തിലേക്ക് ക്ഷണിക്കുന്നു, അന്യ സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കി രസിക്കാൻ ക്ഷണിക്കുന്നു. പലപ്പോഴും നിന്റെ വാട്സപ്പിലും അതുപോലെ നിന്റെ ഫേസ്ബുക്കിലും നിന്റെ ടെലിഫോണിലും തെറ്റായ പലതും കണ്ട് നിന്റെ സമയം ുന്നു അതുപോലെ ആവശ്യമില്ലാത്ത ഗൈബത്തും നമീമത്തും ഫിത്നയും ഫസാദും കൈമാറുന്നു. ഇതിൽ നിന്നൊന്ന് കരകയറണം മുസ്ലിം സമുദായം. നമുക്ക് കിട്ടിയ സമയം ചോദിക്കട്ടെ, റമദാൻ ഒരു 10-20 ഓളം കഴിഞ്ഞില്ലേ, എത്ര ജുസ് ഖുർആനോദി എന്ന് ചിന്തിക്കൂ. നമ്മുടെ മുൻഗാമികൾ അങ്ങനെയല്ലേ? എത്ര തസ്ബീഹ് ചൊല്ലി എന്ന് ചിന്തിക്കൂ, എത്ര റബ്ബിലേക്ക് തൗബ ചെയ്ത് പൊട്ടിക്കരഞ്ഞുവെന്ന് ചിന്തിക്കൂ, അള്ളാഹുവിലേക്ക് എത്ര അടുക്കാൻ നമ്മുടെ റമദാൻ നിമിത്തമായെന്ന് ചിന്തിക്കും. അങ്ങനെ അള്ളാഹുവിലേക്ക് അടുക്കാനും അള്ളാഹുവിലേക്ക് നമ്മുടെ കാര്യങ്ങൾ അർപ്പിക്കാനുമുള്ള സന്ദർഭമായി ഈ സമയത്തെ ഉപയോഗപ്പെടുത്തണമെന്ന് വസീയത്ത് ചെയ്യുന്നു. ഞാൻ എന്റെ പ്രസംഗം നീട്ടുന്നില്ല. അതൊക്കെ തമാശയും പരിഹാസവുമായി അവനങ്ങ് വിട്ടേക്കുകയാണ്, കാര്യം കൊള്ള അടുക്ക അനാവശ്യങ്ങളിൽ സമയം ചെലവഴിക്കുകയാണ്. നല്ല കാര്യങ്ങൾക്ക് പകരം തിന്മകളിൽ സമയം ചെലവഴിക്കുന്നവർക്ക് നിസ്സാരമാക്കുന്ന വളരെ നിന്ദിക്കുന്ന കഠിനമായ ശിക്ഷയുണ്ടെന്ന് ഖുർആൻ പറഞ്ഞിട്ട് ഖുർആൻ പറയുന്നു, ഖുർആനോദിയിട്ട് ദീനിന്റെ കാര്യം പറയുമ്പോ അഹങ്കാരിയായി തിരിഞ്ഞു പോകുകയാണ്. ഖുർആനിന്റെ ഉപദേശം കേൾക്കാത്തതുപോലെ അവന്റെ കാതുകളിൽ ഈയമുരുക്കി ഒഴിച്ചതുപോലെ വേദനിപ്പിക്കുന്ന ശിക്ഷ കൊണ്ടവർക്ക് സന്തോഷ വാർത്ത അറിയിക്കണമെന്ന് അല്ലാഹു തആല പറയുന്നു. ശിക്ഷ കൊണ്ട് സന്തോഷ വാർത്ത എന്ന പ്രയോഗം അതൊരു വല്ലാത്ത പ്രയോഗമാണ്. എന്നിട്ട് റബ്ബ് പറയുന്നു, ഇന്നല്ലദീന ആ
ആമനു വഅമിലു സാലിഹാത്ത്. അതേ വിശ്വാസവും സൽക്കർമ്മം പ്രവർത്തിക്കുകയും ചെയ്തവർ ലഹും ജന്നത്തുൻ നഈം, അവർക്കെന്നെന്നും സുഖലോലുപരായി ജീവിക്കാനുള്ള തോട്ടങ്ങളും സ്വർഗങ്ങളുമുണ്ട്. ഖാലിദീന ഫിഹാ, അതിൽ കാലകാലം അവർ താമസിക്കുന്നവരാണ്. വഅദല്ലാഹി ഹഖാ, അല്ലാഹുവിന്റെ ശരിയായ വാഗ്ദത്തമാണിത്. അല്ലാഹുവിന്റെ ശരിയായ വാഗ്ദത്തമാണിത്. വഹുവൽ അസീസുൽ ഹകീം, അല്ലാഹു വലിയ ഔന്നത്യമുള്ളവനാണ്, വലിയ ഹിക്മത്തുള്ളവനാണ്. അല്ലാഹുവിലേക്ക് കൽബ് തിരിച്ച് നമ്മുടെ ജീവിതം നയിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വസിയ്യ ചെയ്യുന്നു. നമ്മളൊക്കെ സൂറത്തുൽ ഫാത്തിഹ ഓതിയിട്ട് ദുആ നടത്തി. മർഹൂമ ശൈഖ് സായിദ് അവരുടെ പേരിൽ ദുആ നടത്തി. എന്താ കാരണം? അദ്ദേഹം ധാരാളം നല്ല കാര്യങ്ങൾ ചെയ്തു എന്നതാണ്. നല്ല കാര്യങ്ങൾ എത്ര ചെയ്യാൻ കഴിയുമോ അത്രയും മനുഷ്യൻ എന്നും ഓർമ്മിക്കപ്പെടും. കദാലിക നജ്സിൽ മുഹ്സിനീൻ, എന്നും ആളുകൾ പ്രാർത്ഥിക്കും. അത് നല്ല കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് അള്ളാഹുവിങ്കിൽ നിന്നുള്ള സമ്മാനമാണ്. സഹോദരന്മാര്, എത്ര ആയിരങ്ങൾക്കാണ് അദ്ദേഹം തൊഴിൽ കൊടുത്തത്, എത്ര രാജ്യങ്ങളെയാണ് പുരോഗമിപ്പിച്ചത്, എത്ര ആശുപത്രികളാണ് പടുത്തുയർത്തിയത്, എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് പടുത്തുയർത്തിയത്, ഏതെല്ലാം പണ്ഡിതന്മാരെയാണ് അദ്ദേഹം ആദരിച്ചത്, എത്ര സയ്യിദന്മാർക്കാണ് അദ്ദേഹം ബഹുമാനം നൽകിയത്, അതിന്റെ ഗുണം അദ്ദേഹം ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. നമ്മളും നല്ലത് ചെയ്യുന്നവരാകണം, നല്ലത് പ്രവർത്തിക്കുന്നവരാകണം. അള്ളാഹു സുബ്ഹാനഹു വതആല അവരുടെ അനന്തരക്കാർക്കും അതേപോലെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖ് നൽകി എന്നതുകൊണ്ടാണ് ഈ പരിപാടിയും ഇവിടെ ഇങ്ങനെ സംഘടിപ്പിക്കാൻ അള്ളാഹു തആല അവസരം തന്നത്. ഞാൻ എന്റെ വാക്കുകൾ നീട്ടി സംസാരിക്കുന്നില്ല. സുഹൃത്തുക്കളെ, ഞാൻ എന്റെ വാക്കുകൾ നിർത്തട്ടെ. ഒരു ചെറിയ ചരിത്രം പറഞ്ഞ് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. അള്ളാഹു ഞങ്ങളെ മജ്ലിസ് നീ ദുആക്കുത്തരമുള്ള മജ്ലിസാക്കണം. റഹ്മാനെ, പലരും ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് ചെയ്തവരുണ്ട്, പലരും നല്ല കാര്യങ്ങൾ സഹായം കൊടുക്കുന്നവരുണ്ട്. ലോകം മുഴുക്കേ പരിശുദ്ധ റമദാനിൽ നല്ല കാര്യങ്ങൾക്ക് സഹായിക്കുന്ന മുഅ്മിനീങ്ങളുണ്ട്. അവരെയെല്ലാം പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, എവിടെയെല്ലാം നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഖുർആൻ പറഞ്ഞു തആവനു അലൽ ബിരി വത്തഖ്‌വാ വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്‌വാൻ. ഒരിക്കലും ശത്രുതയുണ്ടാക്കുന്നതിൽ പരസ്പരം സഹകരിക്കരുത്, പരസ്പരം തെറ്റിക്കുന്നതിൽ സഹകരിക്കരുത്, മറിച്ച് നല്ല കാര്യങ്ങളിൽ എല്ലാവരും സഹകരിക്കുക, എല്ലാവരും നല്ല കാര്യത്തിന് പ്രചോദനം നൽകുക, നല്ലവരായി ജീവിക്കുക, നല്ലവരായി മരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കെല്ലാവർക്കും ആഖിബത്ത് നന്നാക്കി പെരുമാറാകട്ടെ. ആ നിലക്ക് നല്ലവരായി ജീവിച്ച് മരിക്കുന്നവർ, അവരെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് കൊടുക്കുന്ന സമ്മാനം അത് വളരെ വലുതാണ്. ആ സമ്മാനങ്ങളിൽ അവരും അവരുടെ പിതാക്കളും സന്താനങ്ങളും ബന്ധപ്പെട്ടവരെല്ലാം സ്വർഗത്തിൽ സന്തോഷത്തിൽ കഴിയുന്നു. അതിന് അള്ളാഹുവിനെ ഭയപ്പെട്ടും സ്നേഹിച്ചും ജീവിച്ച് മരിക്കണം. അർഹമുർ റഹീമീനായ റബ്ബ് സുബ്ഹാനഹു വതആല നമുക്കതിന് തൗഫീഖ് നൽകട്ടെ. സുഹൃത്തുക്കളെ, ഒരു ചെറിയ ചരിത്രം പറഞ്ഞ് എന്റെ പ്രസംഗം നിർത്തട്ടെ. എന്റെ ചെറുപ്പക്കാർ എഴുന്നേറ്റ് നിൽക്കണം. അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസ് നീ ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാക്കണം. റഹ്മാനെ, ഞങ്ങളെ പ്രവർത്തനങ്ങളെല്ലാം നീ കബൂൽ ചെയ്യണം. റഹ്മാനെ, ഞങ്ങളെ സർവ മക്കളെയും ഞങ്ങളെ സർവ ശിഷ്യന്മാരെയും ഞങ്ങളുമായി ബന്ധപ്പെട്ട മുഴുവൻ മുഅ്മിനീങ്ങളെയും നീ നന്നാക്കി തരണം. റഹ്മാനേ, ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് തെറ്റുകുറ്റങ്ങൾ വന്നുപോയിട്ടുണ്ടോ ഞങ്ങൾക്ക് മാപ്പാക്കണം. റഹ്മാനേ, ബീവി ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ലൈലത്തുൽ ഖദ്ർ ആണെന്നറിഞ്ഞാൽ ഞാൻ എന്ത് വേണം നബിയേ? അവിടുന്ന് പറഞ്ഞു കൊടുത്ത ദിക്റാണ് അല്ലാഹുമ്മ ഇന്നക അഫുവൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. ലൈലത്തുൽ ഖദ്ർ ആകാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള രാത്രികളാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. അത് ആയിരം മാസത്തെക്കാൾ ഖൈറാണെന്ന് ഖുർആനാണ് പറഞ്ഞത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ആ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രി ഇന്ന രാത്രിയാണെന്ന് പറയാൻ വേണ്ടി സഹാബത്തിന്റെ സമീപത്തേക്ക് വരുമ്പോ രണ്ടാളുകൾ തമ്മിൽ ഒരു ഭിന്നതയുണ്ടായി, അവർക്കിടയിൽ ഒരു വാക്കുതർക്കമുണ്ടായി. അതോടുകൂടെ ആ ബറക്കത്ത് ഉയർന്നുപോയി.
ഇന്ന രാത്രിയാണെന്ന് അറിയിക്കാനുള്ള ഓർഡർ ഇല്ലാതെയായി പോയി, അത് മറക്കപ്പെട്ടു പോയി. മുസ്ലിം സമുദായം എത്രത്തോളം ഭിന്നിക്കുന്നുണ്ടോ, എത്രത്തോളം വാക്കുകസ്രത്ത് നടത്തുന്നുണ്ടോ, തർക്കം നടത്തുന്നുണ്ടോ, അത്രത്തോളം ബറക്കത്തുയർന്നു പോകും കേട്ടോ. ഖുർആൻ പഠിപ്പിച്ച ദൂദു ഇലാ സബീലി റബ്ബിക ബിൽ ഹിക്മതി വൽ മൗഇദത്തിൽ ഹസന വജാദിൽഹും ബില്ലത്തി ഹിയ അഹ്സൻ. വളരെ താത്വികമായി ജനങ്ങൾക്ക് കാര്യങ്ങൾ പറഞ്ഞുകൊടുത്ത് അതേ ദീനിലേക്ക് ജനങ്ങളെ ക്ഷണിക്കണം, നല്ല ഉപദേശം നൽകണം. അതേ വേണ്ടി വന്നാൽ നമ്മൾ സംവാദം നടത്തുകയാണെങ്കിൽ പോലും മാനമായ ശൈലിയും രീതിയും സമീപിക്കണം. ഖുർആൻ അങ്ങനെയല്ലേ ലോകത്ത് പഠിപ്പിച്ചത്? സുഹൃത്തുക്കളെ, നമ്മൾ കുറെ തർക്കത്തിന്റെയും പരസ്പരം കുറ്റം പറയുന്നതും ഒരു സമൂഹമായി കണ്ടാൽ, പരസ്പരം ചീത്ത പറയുന്നവരായി കണ്ടാൽ, ചോദിക്കട്ടെ ഇതര സമുദായത്തിലുള്ളവർക്ക് ഈ സമുദായത്തോട് മതിപ്പ് തോന്നുമോ, ഈ സമുദായത്തോട് സ്നേഹം തോന്നുമോ, ഈ സമുദായത്തിലേക്ക് കടന്നു വരണം എന്ന തോന്നലുണ്ടാകുമോ? ലോകത്ത് കഴിഞ്ഞുപോയ മഹാന്മാർ അവരുടെ സദാ സൽസ്വഭാവമല്ലേ, നീതിബോധമല്ലേ പരിശുദ്ധ ഇസ്ലാമിനെ ലോകം മുഴുക്കേ പ്രചരിപ്പിച്ചിട്ടുള്ളത്? അവരുടെ നീതി രൂപമല്ലേ? മാലിക് ബിനു ദിനാർ റളിയല്ലാഹു അൻഹും, മാലിക് ബിനു ഹബീബ് റളിയല്ലാഹു അൻഹും, സറഫ് ബിനു മാലിക് റളിയല്ലാഹു അൻഹും ഒക്കെ നമ്മുടെ കേരളത്തിലേക്ക് വന്നപ്പോൾ അവരുടെ സ്വഭാവം കണ്ടിട്ടല്ലേ, അവരുടെ ആത്മീയത കണ്ടിട്ടല്ലേ, അവരുടെ ദുആക്ക് ലഭിക്കുന്ന ഇജാബത്ത് കണ്ടിട്ടല്ലേ, അവർ കൈയെടുത്ത് തലയിൽ വെച്ച് ഒന്നതാ ഖുർആനിൽ നായത്തോരി കൊടുത്താ രോഗം മാറുന്നത് കണ്ടിട്ടല്ലേ, അവർ പ്രാർത്ഥിക്കുമ്പോൾ മഴ പെയ്യുന്നത് കണ്ടിട്ടല്ലേ, അവരുടെ ആ സൽസ്വഭാവം കണ്ടിട്ടല്ലേ, പരിശുദ്ധ ഇസ്ലാമിലേക്ക് ജനങ്ങൾ ഒഴുകി വന്നത് സഹോദരന്മാരെ. അവര് വെറും പന്ത്രണ്ടോളം ആളുകൾ വന്നപ്പോ 10 പള്ളികൾ കേരളത്തിൽ നിർമ്മിക്കപ്പെട്ടത് അതേ ബോംബ് വെച്ചിട്ടാണോ, അല്ല ഭീകരവാദം കൊണ്ടാണോ, തീവ്രവാദം കൊണ്ടാണോ? അവരുടെ സൽസ്വഭാവമല്ലേ ദീനുൽ ഇസ്ലാമിലേക്ക് ജനങ്ങളെ നയിച്ചത്? ആദ്യകാലം മുതലേ സംഭവം അങ്ങനെ തന്നെയാണ് കേട്ടോ. നിങ്ങൾ കേട്ടിട്ടില്ലേ ബഹുമാനപ്പെട്ട സയ്യിദുന അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഭരണം നടത്തുന്ന സമയത്ത് അലി റളിയല്ലാഹു അൻഹുവിന്റെ പടയങ്കി വീണുപോയപ്പോ അത് കിട്ടിയതൊരു മജൂസിക്കാണ്. ആ മജൂസി അത് കൈവശം വെച്ചത് അലി ഇബ്നു അബി ത്വാലിബ് തങ്ങൾ കണ്ടിട്ട് എന്റേതാണെന്ന് പറഞ്ഞിട്ട് പോലും ആ അമുസ്ലിം സഹോദരൻ കൊടുത്തില്ല. ഇസ്ലാമിന്റെ ജഡ്ജിയായ സുറൈഹുൽ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ സമീപത്ത് കേസിന് പോവുകയാണ് അലി ഇബ്നു അബി ത്വാലിബ്. നിയമം കയ്യിലെടുത്തില്ല, കേസ് കൊടുക്കുന്നു കോടതിയിൽ. കോടതിയിൽ നിന്ന് സുറൈഹുൽ ഖാദി റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ പരാതി കിട്ടിയപ്പോ അപ്പുറത്തുള്ള ആ മുസ്ലിം സഹോദരനെ വിചാരണ ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, ഇത് എന്റേതാണ്, എന്റെ കൈവശത്തിലാണ്. അതേ അമീറുൽ മുഅ്മിനീനെ ഞാൻ തെറ്റിദ്ധരിക്കുന്നില്ല. അവിടെ ഇസ്ലാമിന്റെ കോടതിയുടെ നിയമം ജഡ്ജി പറയുകയാണ്, ഓ അലിയേ, ഓ അമീറുൽ മുഅ്മിനീൻ, നിങ്ങളതാണെന്നത് അവകാശവാദമാണ്, അദ്ദേഹത്തിന്റെ കൈവശത്തിലാണെന്നതൊരു തെളിവാണ്. നിങ്ങൾ അവകാശവാദം തെളിയിക്കാൻ നിങ്ങൾ രണ്ട് സാക്ഷികളെ കൊണ്ടുവരണം. സാക്ഷികളെ കൊടുക്കാൻ അലി റളിയല്ലാഹുവിനോട് പറഞ്ഞപ്പോ എന്റെ മകൻ ഹസനും എന്റെ അടിമ കമ്പറും സാക്ഷി നിൽക്കുമെന്ന് അലി ഇബ്നു നബി ത്വാലിബ് തങ്ങൾ പറയുമ്പോ സുറൈഹുൽ ഖാദിയുടെ മറുപടി, നിങ്ങളെ മകൻ ഹസൻ ഈ കേസിൽ സാക്ഷിക്ക് സ്വീകരിക്കൂല. അലി ഇബ്നു നബി ത്വാലിബ് റളിയല്ലാഹുവിന് സത്യമാണ് പറയുന്നതെന്ന് കോടതിക്കറിയാം. പക്ഷേ അങ്ങനെ വിധിച്ചൂടാ, നിയമപ്രകാരമേ വിധിക്കാൻ പറ്റൂ. ഇവിടെ അതാ ഇസ്ലാം എന്ന് പറയുന്നത് മുസ്ലിമാകട്ടെ അമുസ്ലിമാകട്ടെ എല്ലാവർക്കും നീതിയുടെ പ്രസ്ഥാനമാണെന്ന് ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഹസൻ റളിയല്ലാഹുവിന് സാക്ഷിക്ക് പറ്റൂല എന്ന് പറയുമ്പോ അലി ഇബ്നു അബീ താലിബ് തങ്ങളെ ചോദ്യം, സുബ്ഹാനല്ലാഹ് റജുലുൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലെ നേതാവാണ് യുവാക്കളുടെ എന്ന് ഹബീബായ നബി തങ്ങൾ പറഞ്ഞ എന്റെ മകൻ സാക്ഷിക്ക് പറ്റൂലേ?
ഖാദിയുടെ മറുപടി, അദ്ദേഹം വലിയ മഹാനാണെന്ന് ഞാനും വിശ്വസിക്കുന്നു, പക്ഷേ സ്വന്തം ബാപ്പക്കനുകൂലമായി മകൻ സാക്ഷി പറഞ്ഞാൽ ഇസ്ലാമിന്റെ കോടതി സ്വീകരിക്കൂല. അലി ഇബ്നു അബി താലിബ് തങ്ങൾ നിയമം കയ്യിലെടുക്കുന്നില്ല, അവിടെ വെച്ച് പറയുകയാണ്, എന്നാലോ മജൂസി നീ എടുത്തോ ആ തൊപ്പി, നിനക്ക് ഞാൻ പൊരുത്തപ്പെട്ടിരിക്കുന്നു. അവരെ മനസ്സ് കണ്ടോ, നമ്മളാണെങ്കിലോ അവരൊന്ന് കാല് വെച്ച് കുത്തി വീണാൽ നമ്മളെന്തെങ്കിലും നേർച്ച ചെയ്തേക്കും. അങ്ങനെയല്ല ചെയ്യുന്നത്, ആരോടും വൈരാഗ്യമില്ല, വിദ്വേഷമില്ല, അവന് പൊരുത്തപ്പെട്ടു കൊടുക്കുകയാണ്. അൽഹംദുലില്ലാ, മഹാന്മാര് പഠിപ്പിച്ച സ്വഭാവം. ഞാനൊരിക്കൽ എനിക്കൊരാൾ ഒരു നല്ല വണ്ടി വാങ്ങിത്തന്നു, ഒരു ഫോർച്യൂണർ വണ്ടി വാങ്ങിത്തന്നു. ഒരു സ്ഥലത്ത് വയത് പറയാൻ പോയി, സ്ഥലം ഞാൻ പറയുന്നില്ല. വയത് കഴിഞ്ഞ് വരുമ്പോ നല്ല കേറി കിട്ടി, വണ്ടിയുടെ ഗ്ലാസ് പൊട്ടിച്ചു കളഞ്ഞു. പലരും എന്നോട് പറഞ്ഞു അതിൽ കേസ് കൊടുക്കണം. ഞാൻ പറഞ്ഞു ഒരു കേസും ഇല്ല. ഒരു മനുഷ്യന്റെ മനസ്സിൽ അല്ല തോന്നിപ്പിച്ചു വണ്ടി വാങ്ങിച്ചു കൊടുക്കണം, വേറൊരു മനുഷ്യന്റെ മനസ്സിൽ തോന്നിപ്പിച്ചു ഒരു ഏറ് കൊടുക്കണം. രണ്ടും റബ്ബിന്റെ ഭാഗത്ത് നിന്നുള്ളത്. വൽ ഖദരി ഖൈരിഹി വശരിഹി മിനല്ലാ, അറിഞ്ഞവർക്കും അല്ലാഹു തആല ഹിദായത്തിന്റെ വെളിച്ചം കൊടുക്കട്ടെ. സുഹൃത്തുക്കളെ, നല്ലത് മാത്രം ചിന്തിക്കാൻ നമ്മളെ പഠിപ്പിച്ചത് നമ്മുടെ മുൻഗാമികളാണ് കേട്ടോ. ഇവിടെ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോ ആദ്യം തന്നെ ഇവിടുത്തെ ഔഖാഫിന്റെ പ്രതിനിധികൾ ഞങ്ങളോട് പറഞ്ഞ വാക്ക്, ഈ രാജ്യം വിട്ടുവീഴ്ചയുടെ രാജ്യമാണ്, ഈ രാജ്യം സ്നേഹത്തിന്റെ രാജ്യമാണ്, സൗഹാർദ്ദത്തിന്റെ രാജ്യമാണ്, അതെന്നും ഈ രാജ്യത്ത് നിലനിർത്തിക്കൊണ്ടു പോകാൻ ഈ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് അല്ലാഹു ഭാഗ്യം നൽകട്ടെ. സുഹൃത്തുക്കളെ, അതേ നന്മ കൊണ്ട് തിന്മയെ പ്രതികരിക്കുക. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പൊരുത്തപ്പെട്ടു കൊടുത്തു. അപ്പോൾ ഈ മജൂസി പറഞ്ഞു, പോകല്ല, എന്തേ എനിക്ക് വേറെ സാക്ഷിയൊന്നുമില്ല, എന്റെ മകനും എന്റെ അടിമയും മാത്രമേ സാക്ഷിയുള്ളൂ, ഞാനത് നിനക്ക് പൊരുത്തപ്പെട്ടു തന്നു. അപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ പോകല്ല, നിങ്ങൾക്ക് പുറത്തൊരാള് സാക്ഷിയുണ്ട്. അതാരാ? അത് ഞാൻ തന്നെയാണ്. കാരണം എനിക്കറിയാം ഇത് നിങ്ങളുടേതാണ്, നിങ്ങൾ വീണുപോയപ്പോ ഞാൻ എടുത്തതാണ്, കോടതിയിൽ ഞാൻ പറയും നിങ്ങളുടേതാണ്. ഇത്രയും നീതി കാണിക്കുന്ന ഭരണകൂടം, ഇത്രയും നീതി കാണിക്കുന്ന നേതൃത്വം, ഇത്രയും സത്യത്തിലായി നീങ്ങുന്ന ഒരു നേതൃത്വം, ആ നേതൃത്വത്തിന്റെ പിന്നിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന ഭീകരവാദമോ തീവ്രവാദമോ ഇല്ലാതെ ആ നേതൃത്വത്തിന്റെ കീഴിൽ പാറ പോലെ ഉറച്ചു നിൽക്കുന്ന സമൂഹം, ഈ സമൂഹത്തിലൊരു മെമ്പറാകാൻ ഞാനും ഇഷ്ടപ്പെടുന്നു. അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അശ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. അദ്ദേഹം ഇസ്ലാമിലേക്ക് വരുന്നു. അലി ഇബ്നു അബി താലിബ് തങ്ങൾ അദ്ദേഹത്തിനൊരു കുതിരയും കൂടി കൂടെ പൊരുത്തപ്പെട്ട് സമ്മാനിക്കുന്നു. ഈ മഹത്തായ ഇസ്ലാമിന്റെ സുന്ദരമായ മുഖത്തല്ലേ ഭീകരവാദികളും തീവ്രവാദികളും വർഗീയവാദികളുമൊക്കെ കരിവാരി തേച്ച് മറ്റുള്ള സമുദായത്തിന്റെ മുമ്പിൽ മുസ്ലിം എന്ന് പറഞ്ഞാൽ തീവ്രവാദം ഓർമ്മ വരുന്ന സ്ഥലത്തേക്ക് അത് പതിപ്പിച്ചു കൊണ്ടുപോയത്. അതുകൊണ്ട് ഓ മുസ്ലിം ചെറുപ്പക്കാരെ, ഓ മുഅ്മിനീങ്ങളെ, അത്തരത്തിലുള്ള ഒരു വിഷയത്തിലും പോകാതെ അല്ലാഹുവിലേക്ക് കൽബ് തിരിച്ച് കൃത്യമായി നിസ്കരിച്ച് നോമ്പെടുത്ത് നമ്മൾ ചെയ്തുപോയ തെറ്റുകളിൽ റബ്ബിനോട് മാപ്പ് പറഞ്ഞ് ഈ ലൈലത്തുൽ ഖദറിന്റെ രാത്രികളിലും റമദാനിന്റെ മറ്റ് രാത്രികളും പകലുകളുമൊക്കെ ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കാൻ എനിക്കും നിങ്ങൾക്കും റബ്ബ് തൗഫീഖ് നൽകട്ടെ. ഓരോരുത്തരും ചിന്തിക്കണം, ഈ റമദാനായതിനു ശേഷം നമ്മുടെ മൗലാന മർഹൂം എം എ ഉസ്താദിന്റെ പേരക്കുട്ടി മരിച്ചത് നമ്മൾ അറിഞ്ഞു, അതേ ആയഞ്ചേരിയിൽ അബ്ദുറഹ്മാനാജി മരിച്ചതറിഞ്ഞു, അതുപോലെ സ്ത്രീകളും പുരുഷന്മാരും പലരും റമദാനായതിനു ശേഷം വിട്ടുപിരിഞ്ഞതറിഞ്ഞു. നമുക്ക് റമദാൻ പൂർത്തീകരിക്കാൻ അവസരമുണ്ടോ ഇല്ലേ? അത് റബ്ബിന്റെ അടുക്കലാണ്. ഇനിയൊരു റമദാനിൽ കണ്ടുമുട്ടുമോ ഇല്ലേ? അതും റബ്ബിന്റെ അടുക്കലാണ്. പോകുന്ന സമയത്ത് ഈമാൻ സലാമത്തായി, റഹ്മത്തിന്റെ മലക്കുകൾ വന്ന് സമാധാനിപ്പിക്കുന്ന വിധം അവസാനം ഏറ്റവും നല്ല കലിമ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
ആ കലിമയും ചൊല്ലി ഈ തർക്കത്തിന്റെയും ഈ വർഗീയതയുടെയും ഭീകരവാദത്തിന്റെയും ഈ കുഴപ്പങ്ങളുടെയും അതേ തർക്കവിതർക്കത്തിന്റെയും അതേ ഫിത്ന ഫസാദിന്റെയും അതേ കാര്യലാഭത്തിന്റെയും സ്ഥാനമോഹത്തിന്റെയും പരസ്പരം തമ്മിലടികളുടെയും ലോകത്തു നിന്ന് അതാ സമാധാനത്തിന്റെ ലോകത്തേക്ക് അതേ യദുലാദാരിസലാം സമാധാനത്തിന്റെ ലോകത്തേക്ക് അല്ല വിളിക്കുന്നു എന്നല്ലേ പറഞ്ഞത്. ആ സമാധാനത്തിന്റെ ലോകത്തേക്ക് സന്തോഷപൂർവം ഒന്ന് പോകാൻ നമ്മുടെ ഇൽവിന്റെ സദസ്സുകളും നമ്മുടെ ദീനീ സ്ഥാപനങ്ങളും നമ്മുടെ വിദ്യാഭ്യാസ സംരംഭങ്ങളും നമ്മുടെ സാമൂഹ്യ പ്രവർത്തനങ്ങളും നമ്മുടെ കൂട്ടായ്മകളൊക്കെ നമുക്ക് ഉപകരിച്ചാൽ ഈ പരിപാടിക്ക് വേണ്ടി വരുന്നവർക്ക് ബസ് അനുവദിച്ചവരില്ലേ? ഇവിടെ വൈകുന്നേരം വന്നവർക്ക് നോമ്പുതുറയുടെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത ഉമ്മമാരില്ലേ? അതുപോലെ വളരെ ദൂരെ നിന്ന് വന്നവർക്ക് ഭക്ഷണം വിതരണം ചെയ്യുന്നവരും അധ്വാനിച്ച വളണ്ടിയർമാരില്ലേ? പ്രവർത്തിച്ച RSC യുടെയും ICFന്റെയും പ്രവർത്തകരില്ലേ? ഇവിടെ വന്നുകൂടിയ മോമിനീങ്ങളില്ലേ? അള്ളാഹുവേ, ഞങ്ങൾക്കൊക്കെ നിന്നോട് പറയാനുള്ളത് ഞങ്ങളുടെ ആത്മീയത്ത് നന്നാക്കി തരണം റഹ്മാനേ. ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ അഫിയത്തോടെ നിന്റെ ദീനിന്റെ ഖിദ്മത്തിൽ ഇഖ്ലാസോടെ ഖുസൂഓടെ തഖ്വയോടെ ജീവിക്കാൻ ഭാഗ്യം തരണം റഹ്മാനേ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം وبارك على رسولك وحبيبك سيدنا محمد وعلى آل وأصحاب سيدنا ومولانا محمد أرحم الراحمين يا الملك الجبار يا രാജ സയ്യിദായ റഹ്മാനെ, ഈ രാജ്യത്തിന്റെ സ്ഥാപകനായ ഷെയ്ഖ് സായിദ് അദ്ദേഹത്തിന്റെ ഖബറിൽ നീ സന്തോഷം വർദ്ധിപ്പിക്കണം റഹ്മാനെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ധാരാളം പണ്ഡിതന്മാരെ ക്ഷണിച്ചു വരുത്തി വലിയ ചെലവ് വഹിച്ച് ദീനിന്റെ പ്രചരണങ്ങൾ നടത്താൻ സൗകര്യം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തെ പിന്തുടർന്ന പിൻഗാമികൾക്കും നിന്റെ എല്ലാ കാവലും ബറക്കത്തും ദീർഘായുസ്സും ആഫിയത്തും തൗഫീഖും വർദ്ധിപ്പിക്കണേ റഹ്മാനെ. അള്ളാഹുവേ, ഈ രാജ്യത്ത് ജീവിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങൾക്കും അതുപോലെ ലോകത്തെവിടെ നിന്റെ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തുകളുണ്ടോ അവിടെ എല്ലാം നിന്റെ കാരുണ്യം ചൊരിക്കണേ റഹ്മാനെ, നിന്റെ കാവൽ നൽകണേ റഹ്മാനെ. മുസ്ലിം ഉമ്മത്തിന് പരസ്പരം എതിർക്കുകയെന്ന ചിന്തക്ക് പകരം പരസ്പരം സ്നേഹിക്കുകയെന്ന ചിന്ത നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, നല്ലവരായി ജീവിച്ച് നല്ലവരായി മരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീഖ് തരണം റഹ്മാനെ. ഞങ്ങൾ ആരും മസൂമീങ്ങളായ നബിമാരല്ല, മഹ്ഫൂദീങ്ങളായ കുതുബുകളല്ല, ഞങ്ങൾ ആഖിർ സമാനിലെ ചണ്ടിതവറുകളാണ്. ഈ സദസ്സിൽ വലിയ വലിയ ആലിമീങ്ങളുണ്ട്, സ്വാലിഹീങ്ങളുണ്ട്. എന്നെക്കാൾ എത്രയോ ഖുർആനോദിയവരും ദിക്റുതുല്യവരും എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്യുന്നവരുമുണ്ട്. റബ്ബേ, ഈ സദസ്സിൽ പാവപ്പെട്ട ഞാനൊന്നുമല്ല, ഞങ്ങളെല്ലാം നിന്റെ സാധുക്കളായ അടിമകൾ. ഞങ്ങളിൽ ആരാണോ നിന്റെ അടുക്കൽ സ്വീകാര്യതയുള്ളവർ അവരുടെ ഗുണം കൊണ്ട് ഞങ്ങളെ കൈകളെ സ്വീകരിക്കണേ റഹ്മാനെ. ഞങ്ങളെല്ലാം മോശമായവരാണെങ്കിൽ നീ അങ്ങനെ ആക്കരുത് റഹ്മാനെ. അഥവാ ഞങ്ങളിൽ ആരും സ്വീകരിക്കപ്പെടാൻ പറ്റുന്ന കൈകളില്ലെങ്കിൽ ചെറിയ പിഞ്ചുമക്കളുണ്ടല്ലോ അല്ലാ, തെറ്റുകളൊന്നും രേഖപ്പെടുത്തപ്പെടാത്ത ആ പിഞ്ചുമക്കൾ അവരെ ചെറിയ കൈകൾ ഉയർത്തിയിട്ടുണ്ടല്ലോ അല്ലാ. ഞങ്ങളെ ദുആക്ക് ഇജാബത്ത് തരണം റഹ്മാനെ. അല്ലാഹുവേ, കിബ്ര് ഉജ്ബ് റിയാഹ് ഹസദ് അമലി ഹിർസ് ബിദ്അത്ത് സഹവത്ത് ഗളബ് തുടങ്ങിയ എല്ലാ രോഗങ്ങളിലും ഞങ്ങളെ തൽബ് ശുദ്ധിയാക്കണേ റഹ്മാനെ. നല്ലത് മാത്രം ഞങ്ങളെ മനസ്സിലും ഞങ്ങളെ നാവിലും നീട്ടുതരണം റഹ്മാനെ. നിന്റെ മേൽ തവക്കുലാക്കി ഞങ്ങളും ഞങ്ങളുടെ ഗുരുനാഥന്മാരും ഞങ്ങളുടെ സഹപ്രവർത്തകരും ലോകത്ത് എവിടെയെല്ലാം എന്തെല്ലാം ഏത് സംരംഭങ്ങൾ നടത്തുന്നുണ്ടോ തുടങ്ങിയിട്ടുണ്ടോ പ്രവർത്തിക്കുന്നുണ്ടോ അതെല്ലാം നീ ഏറ്റെടുക്കണേ റഹ്മാനെ.
ഖിയാമത്ത് നാൾ വരെ നിന്റെ ദീനിനും സമൂഹത്തിനും സമുദായത്തിനും സർവരാഷ്ട്രങ്ങൾക്കും ഉപകരിക്കുന്നതാക്കണേ റഹ്മാനേ. ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്കും രക്ഷിതാവെ അയച്ചു തരുന്ന രക്ഷിതാക്കൾക്കും അവരെ കുടുംബങ്ങൾക്കുമൊക്കെ എല്ലാ ഖൈറും വർദ്ധിപ്പിക്കണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ മാസത്തിൽ കിട്ടുന്നതിൽ നിന്ന് വരിസംഖ്യ തരുന്നവരുണ്ട്, കിട്ടുന്ന ലാഭത്തിൽ നിന്ന് വിഹിതം കൊടുക്കുന്നവരുണ്ട്, പറിക്കുന്ന തേങ്ങയിൽ നിന്ന് എത്തിക്കുന്നവരുണ്ട്, അരികളുടെ ചാക്കുകൾ എത്തിക്കുന്നവരുണ്ട്, അങ്ങനെ ഏത് നിലക്ക് ഏത് സഹായം ചെയ്യുന്നവരുണ്ടോ അവരെ നീ സഹായിക്കണേ റഹ്മാനേ. മുസീബത്തുകളിൽ അവർക്കും ഞങ്ങൾക്കും രോഗങ്ങളിൽ നിന്നും കാവൽ തരണേ റഹ്മാനേ. ഞങ്ങളിൽ ആര് ഏത് ഹാർട്ടിന്റെ രോഗമോ കിഡ്നിയുടെ രോഗമോ കരളിന്റെ രോഗമോ ശ്വാസകോശത്തിന്റെ രോഗമോ ക്യാൻസറോ അൾസറോ ട്യൂമറോ പ്രഷറോ ഷുഗറോ കടച്ചിലോ വേദനയോ അതേ റബ്ബേ ചർമ്മരോഗമോ മാനസിക രോഗമോ ഏത് വാദരോഗമോ പിത്തമോ അലർജിയോ ഏത് രോഗമുണ്ടോ ഷാഫിയായ നീ സുഖപ്പെടുത്തണേ റഹ്മാനേ. ജോലിയില്ലാത്തവർക്ക് ഖൈറായ ജോലി നൽകണേ റഹ്മാനേ. ജോലിയിൽ പ്രശ്നങ്ങളുള്ളവരുണ്ട്, നീ അത് പരിഹരിക്കണേ റഹ്മാനേ. ബിസിനസ്സുകളിൽ പ്രശ്നങ്ങളുള്ളവരുണ്ട്, നീ പരിഹരിക്കണേ റഹ്മാനേ. സർവമാന്യങ്ങളിൽ നിന്നും വിഷമങ്ങളിൽ നിന്നും നീ രക്ഷപ്പെടുത്തണം റഹ്മാനേ. അല്ലാഹുവേ, ആരെവിടെ എന്ത് കൃഷി നടത്തുന്നവരുണ്ടോ, എന്ത് തൊഴിലെടുക്കുന്നവരുണ്ടോ, ഏത് ബിസിനസ് നടത്തുന്നവരുണ്ടോ, ഏത് അധ്യാപനം നടത്തുന്നവരുണ്ടോ, പഠിക്കുന്നവരുണ്ടോ, പഠിപ്പിക്കുന്നവരുണ്ടോ, അല്ലാഹുവേ, ഞങ്ങളെ വയൽ കേൾക്കാൻ വേണ്ടി വന്ന ഉമ്മമാർ, അവരെ സന്താനങ്ങൾ, ഭാര്യമാര്, ഭർത്താക്കന്മാര്, ബന്ധപ്പെട്ടവർ, ആര് ഈ സദസ്സിൽ വന്നവരുണ്ടോ, ഞങ്ങളെ ദീനീ സംരംഭങ്ങളെ സഹായിക്കുന്നവരും സ്നേഹിക്കുന്നവരുമുണ്ടോ, ഞങ്ങൾക്കെല്ലാവർക്കും ഖൈറിന്റെ സർവവാതിലുകളും തുറക്കണേ റഹ്മാനേ. ഷർറിന്റെ വാതിലുകൾ അടക്കണേ റഹ്മാനേ. ഈ അബൂദാബിയിൽ 25 കൊല്ലമായി പ്രസംഗിക്കുന്നു. അന്ന് ഞങ്ങളെ മുൻനിരയിലുണ്ടായിരുന്നവരും സംഘടിപ്പിച്ചവരുമായ പലരും ഞങ്ങളെ മനസ്സിൽ ഓർമ്മ വരുന്നു. തിരുവള്ളൂരിലെ ഇബ്രാഹിം ഹാജി, കൊല്ലം ഇബ്രാഹിം ഹാജി തുടങ്ങി പല പ്രവർത്തകരെയും മനസ്സിൽ ഓർമ്മ വരുന്നു. ഞങ്ങളെ വിട്ടുപിരിഞ്ഞ താജുല്ലുലമേ, നൂറുല്ലുലമേ, അതുപോലെ പല മഹാന്മാരെയും ഞങ്ങൾക്ക് പലതും പല സമയത്തും തുടങ്ങിത്തന്ന കണ്യത്തുസ്താദടക്കം സഹകരിച്ച ശിഹാബ്ദങ്ങളടക്കം പലരെയും മനസ്സിൽ ഓർമ്മ വരുന്നു. മരിച്ചുപോയ മുഴുവൻ ആളുകളെ കബറിലും സന്തോഷം നൽകണേ റഹ്മാനേ. അവരെയും ഞങ്ങളെയും ഒക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനേ. അല്ലാഹുവേ, ജീവിക്കുന്ന കാലത്തോളം ഇസ്സത്തോടെ അഫിയത്തോടെ സലാമത്തോടെ ജീവിപ്പിക്കണം റഹ്മാനേ. ഗർഭിണികൾക്ക് സലാമത്ത് നൽകണം റഹ്മാനേ. മക്കളില്ലാത്ത പലരും സങ്കടം പറഞ്ഞവരുണ്ട്, ദിക്റൈരി വാങ്ങിയവരുണ്ട്. ഹൈറായ മക്കളെ നീ കൊടുക്കണേ റഹ്മാനേ, നീ മക്കളെ കൊടുക്കണേ റഹ്മാനേ. ഞങ്ങൾക്കെന്ത് കടങ്ങളുണ്ടോ, ആർക്കെന്ത് കടങ്ങളുണ്ടോ, നീ ഏറ്റെടുത്ത് വീട്ടിൽ തരണേ റഹ്മാനേ. കടത്തോടെ കടപ്പാട് വിട്ടാതെ മരിപ്പിക്കരുത് റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളെ സർവ മക്കളെയും ഞങ്ങളെ ശിഷ്യന്മാരെയും ഞങ്ങളെയും നന്നാക്കി തരണേ റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങളെ പോറ്റി വളർത്തിയ ഉമ്മബാപ്പമാർ, ഞങ്ങളെ പള്ളിയിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോയവർ, ഞങ്ങൾക്ക് അത്താഴം വെച്ചു തന്നവർ, അതുപോലെ ഞങ്ങളെ സ്നേഹിച്ച എത്രയോ ഭൂമിനീയങ്ങൾ, എല്ലാവർക്കും സ്വർഗം കൊടുക്കണേ റഹ്മാനേ. ഞങ്ങളെയും അവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനേ. ഞങ്ങളെ ഈ സദസ്സും ഞങ്ങളെ എല്ലാ സദസ്സുകളും ഞങ്ങളെ സ്ഥാപനങ്ങളും ഈ ദുആ കിതാബത്തുള്ളതാക്കണേ റഹ്മാനേ. നിന്റെ മേൽ തവക്കുലാക്കി ഞങ്ങൾ തുടങ്ങിയ കുറ്റാടി സിറാജുൽ ഹുദാ
അതിന്റെ ഖിദ്മത്തിന് ഇനിയും തൗഫീഖ് തരണേ റഹ്മാനേ. അല്ലാഹുവേ, അതിന്റെ സമ്മേളനങ്ങളും പരിപാടികളൊന്നും നടത്താൻ ഞങ്ങൾക്ക് കഴിവില്ല. എല്ലാറ്റിനും കഴിവുള്ള രാജാവ് നീയാണ്. നീ ഞങ്ങളെ മുഴുവൻ വിഷയങ്ങളും ഏറ്റെടുക്കണേ റഹ്മാനേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ചൊല്ലി ഞങ്ങളെ ആത്മബന്ധം നന്നാക്കി മരിപ്പിക്കണം റഹ്മാനേ. അല്ലാഹുവേ, ഞങ്ങൾ ഏറ്റെടുത്ത ഡ്യൂട്ടികളും ഞങ്ങൾ കേൾപ്പിക്കപ്പെട്ട പ്രവർത്തനങ്ങളുമൊക്കെയായി പരിശുദ്ധ റമദാനിങ്ങനെ കഴിഞ്ഞു പോവുകയാണ്. ഈ റമദാൻ ഞങ്ങളെ പിരിയുന്ന സമയത്ത് റമദാൻ പൊരുത്തപ്പെട്ടവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം റഹ്മാനേ. ബാക്കിയുള്ള സമയങ്ങൾ ആഖിറത്തിനു വേണ്ടി കൂടുതൽ ചെയ്യാൻ അവസരങ്ങൾ തരണം റഹ്മാനേ. നീ എത്രയോ ജനങ്ങളെ നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമ്പോ സാധുക്കളായ ഞങ്ങളെയും ഞങ്ങളെ ഈ വരവിന് കാരണക്കാരായവരെയും ഞങ്ങൾക്ക് വേണ്ട സർവ്വ സൗകര്യം ചെയ്തു തന്ന ഈ രാജ്യത്തുള്ള ഇവിടുത്തെ രാജ്യത്തിന്റെ ഭരണാധികാരികളെയും ഔഖാഫിന്റെയും മറ്റും പ്രതിനിധികളെയും ഞങ്ങളെല്ലാവരെയും നീ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനേ. ഈ സദസ്സിലേക്ക് വന്നവരും ഈ സദസ്സിൽ ആളുകളെ എത്തിച്ചവരും ഞങ്ങളെല്ലാം ജന്നാത്തുൽ ഫിർദൌസിൽ ഒരുമിച്ച് കൂട്ടണം റഹ്മാനേ. ഞങ്ങൾക്ക് വഴി കാണിച്ചു തന്ന ബഹുമാനപ്പെട്ട ശൈഖുന ഉസ്താദ് അവറുകൾ മുതൽക്ക് ഞങ്ങളെ സർവ ആലിമീകൾ ജീവിച്ചിരിക്കുന്ന സാദാത്തുക്കൾ മുഅ്മിനീകൾ പ്രവർത്തകർ എല്ലാവർക്കും ഞങ്ങൾക്കും ദീർഘായുസ്സും ആഫിയത്തും ഹിമ്മത്തും തൗഫീഖും ഏറ്റിത്തരണേ റഹ്മാനേ. നാല് തവണയും ഇവിടെ ഈ നിലക്ക് വന്ന് സംസാരിക്കാൻ അവസരമുണ്ടാക്കിയതിൽ വലിയ പങ്കുവഹിച്ച യൂസുഫ് അലി സാഹിബിനും ഖൈറായ പ്രവർത്തനങ്ങൾക്ക് നീ തൗഫീഖ് വർദ്ധിപ്പിക്കണേ റഹ്മാനേ. അദ്ദേഹത്തിനും ഞങ്ങൾക്കും ഞങ്ങളുടെ ബന്ധപ്പെട്ടവർക്കും ഞങ്ങളുടെ മരിച്ചുപോയവർക്കും സ്വർഗം തരണേ റഹ്മാനേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈറി ഖൽഖി സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. എല്ലാവരെയും സിറാജുൽ ഹുദയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. സമ്മേളനത്തിൽ വരാൻ കഴിഞ്ഞവർ അങ്ങനെ വരണം, അതിന് മുമ്പ് വരുന്നവർ അങ്ങനെ വരണം. എല്ലാവരെയും ക്ഷണിക്കുന്നു, ദുആ കൊണ്ട് വസീത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സിറാജ് റമദാൻ പതിപ്പ്.